ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 14. ഏതാണ് അധ്യായം 14? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. നമ്മുടെ 14ാമത്തെ അധ്യായത്തിലാണ് നമ്മൾ ഇന്ന്. ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാണ് പഠിക്കാനായിട്ട് പോകുന്നത്. 14ാമത്തെ അധ്യായം ത്രിഗുണങ്ങളെ കുറിച്ച് നമ്മൾ 3ാമത്തെ അധ്യായത്തോട്ട് കേൾക്കുന്നത് അല്ലെ. ത്രിഗുണങ്ങൾ എന്ന്. അപ്പൊ അതിനെ കുറിച്ച് ഒരു അധ്യായമായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാരണം അത്രയും പ്രധാനപ്പെട്ടതാണ് എന്ത് ത്രിഗുണങ്ങൾ എന്ന് പറയാം നമുക്ക്. അപ്പൊ ത്രിഗുണങ്ങളെ കുറിച്ച് പറയുന്നതിന് മുന്നേ നമുക്ക് കഴിഞ്ഞ അധ്യായത്തിൽ എന്തൊക്കെയാ നമ്മൾ കണ്ടതെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്? 13ാമത്തെ അധ്യായത്തില് ക്ഷേത്രവും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസത്തിനെ കുറിച്ച്. ശരീരം എന്ന് പറയുന്നത് ക്ഷേത്രമാണ്. ജീവാത്മാവും പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. ജീവാത്മാവിന് കർമ്മം നിർവഹിക്കാൻ വേണ്ടി ലഭിച്ചതാണ് ക്ഷേത്രം, ശരീരം. ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ശരീരത്തിന്റെ ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും വ്യത്യാസം. ക്ഷേത്രജ്ഞനെ പറ്റിയുള്ള അറിവിനെ ജ്ഞാനം എന്ന് പറയുന്നു. ജീവാത്മാവിന് തന്റെ ശരീരത്തെ അറിയാൻ കഴിയും. പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തിന് അറിയാൻ കഴിയും. ജീവാത്മാവിന് തന്റെ താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. പരമാത്മാവിന് എല്ലാവരും അറിയാൻ സാധിക്കും അല്ലെ. എല്ലാ കർമ്മത്തിനും സാക്ഷി പരമാത്മാവാണ്. പിന്നെ ശരീരത്തിന്റെ 24 ഘടകങ്ങൾ. 24 ഘടകങ്ങൾ. ശരീരത്തിന്റെ 24 ഘടകങ്ങൾ. 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ,
ശബ്ദം, കാലുകൾ, കൈകൾ, മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം, വിദ്യാഹങ്കാരം, പ്രകൃതിയുടെ 3 ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ. ത്രിഗുണങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ 13ാമത്തെ അധ്യായത്തില് കണ്ടത് അല്ലെ. നമ്മളിനി എല്ലാവർക്കും അധ്യായം മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ എല്ലാവരെ കൊണ്ടും പറയിക്കുന്നതെന്നറിയോ? കാരണം നിങ്ങൾ ഓരോരുത്തരും പറയാണ് അല്ലെ. പഞ്ചോപാസനകൾ പറഞ്ഞു. എന്ത് പഞ്ചോപാസനകളും പഠിപ്പിച്ചു തന്നു. പഞ്ചോപാസനകൾ പഞ്ചോപാസന പറഞ്ഞതല്ലേ നമ്മള്. അപ്പൊ നമ്മളിങ്ങനെ ഓരോരുത്തരെ കൊണ്ട് ഞാൻ ഇന്നലെ പറയാൻ വിട്ടുപോയത് അത് എല്ലാവരെ കൊണ്ട് പറയിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാനല്ല, എനിക്ക് കേൾക്കാൻ വേണ്ടിട്ടാ. കാരണം വെച്ചിട്ടുണ്ടെങ്കില് നമ്മൾ ക്ലാസ് എടുക്കുമ്പോ എല്ലാവർക്കും കൂടിയാ പറഞ്ഞിരുന്നത്. ഒരാളോട് പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരാള് മാത്രമേ പറയുള്ളൂ അല്ലെ, പക്ഷെ ബാക്കിയുള്ളവര് അല്ല. പക്ഷെ എല്ലാവരും ക്ലാസ്സിൽ ശ്രദ്ധിക്കുമ്പോ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഉത്തരം പറയാൻ ഇഷ്ടമുണ്ടാവും. അപ്പൊ നിങ്ങൾ പറയണു, ബാക്കി അത് ആര് കേൾക്കണു നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് കേൾക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ചോദിക്കുന്നത്. ആ ഉത്തരം രണ്ടാമത് ഞാൻ പറഞ്ഞിരുന്നുണ്ട്, ഒന്നും കൂടി പറയുന്നില്ല എല്ലാ പ്രാവശ്യവും, ഒന്നും കൂടി ഞാൻ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരെ കൊണ്ടും പറയിക്കുന്നത് എനിക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ മിണ്ടാതിരിക്കുക, ക്ഷമിച്ചിരിക്കുക അല്ലാത്തവര്. കാരണം എന്റെ ഉദ്ദേശം അതന്നെ. കാരണം ആ ക്ലാസ് കേൾക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് മനസ്സിലായത് കൊണ്ടാണല്ലോ നമ്മൾ ആൻസർ പറയുന്നത് എല്ലാവരും. അതുകൊണ്ടല്ലേ എല്ലാവരും ആൻസർ പറഞ്ഞു. അല്ലെങ്കിൽ ഒരാളല്ലേ പറയുള്ളൂ. ക്ലാസ്സിൽ ഒരാൾ ശ്രദ്ധിക്കണമെങ്കിൽ ആ ഒരാളല്ലേ ആൻസർ പറയുള്ളൂ. അപ്പൊ ഇത്രയും പേര് ആൻസർ നിങ്ങൾ എല്ലാവരും ഉത്തരം പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും അത് കേൾക്കുന്നുണ്ടല്ലോ, ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് ഇവിടെ. അതില് ഓരോരുത്തരുടെ പേരെടുത്ത് ഞാൻ പറയാത്ത വെച്ചാൽ എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ളതിൽ. അപ്പൊ അതുകൊണ്ട് ആ ഒരു സമയം ഒന്ന് നമ്മൾ ക്ഷമിക്കുക. കാരണം നമ്മുടെ ലക്ഷ്യം ഈ ക്ലാസ്സിലിരിക്കുന്ന ഓരോരുത്തരും ഉത്തരം പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ സമയം കുറെ പോകും നമുക്ക്. പക്ഷെ എല്ലാവരെ കൊണ്ട് പറയുമ്പോ എല്ലാവരും ഉത്തരം പറയും. കാരണം നമ്മളെ സന്തോഷമാണ് അത്. നമ്മളിപ്പോ ആലോചിക്കുക, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രായമല്ല നമ്മുടെ. അപ്പൊ നമ്മൾ ഈ ഒരു പ്രായത്തില് നമ്മളെ സംബന്ധിച്ച ഒരു കാര്യം നമ്മളത് ഓർത്ത് നമ്മളത് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അത് നമ്മൾ മൈക്ക് അൺമ്യൂട്ട് ചെയ്ത് പറയുമ്പോൾ അത് പറയുന്നവർക്ക് അറിയാൻ പറ്റും ആ ഒരു സന്തോഷം എത്രയുണ്ടെന്ന്. കാരണം ആ ചോദിക്കുന്ന ഉത്തരം എനിക്ക് അറിയണ്ടല്ലോ, എനിക്കത് പറയാൻ കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് അവർക്കത്. മനസ്സിലാവുണ്ടോ ഞാൻ പറഞ്ഞത്? ആ ഒരു സന്തോഷത്തിനാണ് നമ്മളവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. കേട്ടല്ലോ അല്ലെ എല്ലാവരും? അതുകൊണ്ട് ചെറിയ ചെറിയ നമുക്ക് ബുദ്ധിമുട്ടുകൾ തോന്നണെങ്കിലും ഇത് ഭക്തിയല്ല നമ്മൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് നമ്മളത് ക്ഷമിക്കുക. അത്രേ. ബുദ്ധിമുട്ടില്ല എല്ലാവർക്കും? അടിഞ്ഞുകൂടിയ പൊടിപടലങ്ങൾ തുടച്ചു മാറ്റാൻ കഴിയും. സന്തോഷം മാതാജി, ബുദ്ധിമുട്ടൊന്നുമില്ല, സന്തോഷം. കാരണം അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞപ്പോ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. മെയിൻ ആയിട്ട് അതുകൊണ്ടാണ് എല്ലാവരോടും പറയാൻ പറയുന്നത്. കാരണം എനിക്കറിയാം നിങ്ങൾക്ക് ആർക്കും ഉണ്ടാവില്ല എന്ന്. പക്ഷെ ആ പറയുന്നവർക്ക് സന്തോഷം ഉണ്ടാവും. കാരണം അവർക്ക് ഉത്തരം അറിയണത് കൊണ്ടാണ് അവർ പറയുന്നത്. അത് നമ്മളാ സന്തോഷം, നമ്മൾ വേറെ ആരെയും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ആ ഉത്തരം പറയുന്നു. ആരും ശ്രദ്ധിക്കണം കൂടിയില്ല ബാക്കിയുള്ളവർ പറയുണ്ടോ ഇല്ല എന്നുള്ളത്. നമ്മളെല്ലാവരും നമുക്ക് കിട്ടുന്ന ഉത്തരം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ എനിക്ക് കേൾക്കുന്നുണ്ട് കുറെ പേര് പറയുമ്പോ. അതാണ് കേട്ടോ അതില് മെയിൻ ആയിട്ട്. പിന്നെ ഉത്തരം ഞാൻ ഒന്നും കൂടി പറയുന്നുണ്ടല്ലോ. അങ്ങനെ. അപ്പൊ നമ്മളിനി അധ്യായം 17ലേക്ക് കടക്കാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഈ ത്രിഗുണങ്ങള് ഭയങ്കര ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇന്ന് രാവിലെ മംഗളാരതിയിൽ കയറാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? കയറിയവർക്ക് കയറാൻ പറ്റാത്ത വല്ല പ്രോബ്ലം വന്നിരുന്നു ആർക്കെങ്കിലും? എനിക്ക് കയറാൻ പറ്റിയില്ല മാതാജി. എനിക്ക് കിട്ടിയായിരുന്നു. കുറെ പേര് എനിക്ക് മെസ്സേജ് ഇട്ടു. അപ്പൊ നമ്മുടെ ക്ലാസ്സിൽ ഉണ്ടോന്ന് അറിയാനാണ്. അങ്ങനത്തെ ഉണ്ടായിരുന്നു? എനിക്ക് ഞാൻ പോവാ, പിന്നെ എൻട്രവ, പിന്നെ എക്സിറ്റ് ആയി പോവാ. അത് കിട്ടുന്നില്ല. അറിയില്ല. കുറെ പേര് പറഞ്ഞു നേരത്തെ കേറിയാല് 4:30 കണ്ടില്ലല്ലോ. കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലെ? എല്ലാവരും അറിയില്ല എന്താ പറയാ. ഹരേ കൃഷ്ണ. പിന്നെ ഏകാദശി എടുത്തിട്ടുണ്ടോ കുറെ പേര്? എടുത്തിട്ടുണ്ട് മാതാജി. എടുത്തിട്ടുണ്ട് മാതാജി. ചോറും കറി കഴിച്ച ഏകാദശി എടുത്താരെങ്കിലും ഉണ്ടോ ഇവിടെ? ഒന്നും കഴിച്ചില്ല. ഒന്നും കഴിക്കാതെ എടുക്കണം നിർബന്ധമില്ല കേട്ടോ. എന്തെങ്കിലും കഴിച്ചോളൂ. നമുക്ക് വയ്യാണ്ട് ആവണ്ട. പറ്റുന്നവർക്ക് ചെയ്യാം. നമുക്ക് പതുക്കെ പോയാലും മതിയല്ലോ. മാതാജി ഏകാദശിയുടെ അത് ലിങ്ക് അയച്ചിടുന്നു പറഞ്ഞത്, അത് കിട്ടിയില്ല. ഗ്രൂപ്പിൽ ആഡ് ആവാൻ വേണ്ടിട്ട് അത് കിട്ടിയില്ല. അതെ. അപ്പൊ മാതാജി അതിന് ശേഷമായിരിക്കും ആഡ് ആയിട്ടുള്ളത്. ഞാൻ ഇട്ടിട്ടുണ്ട് ഗ്രൂപ്പിൽ. ഒന്നും കൂടി ഞാൻ റീപോസ്റ്റ് ചെയ്യുന്നുണ്ട്. പാരണ സമയം കൂടി ഒന്ന് പറയാം. പാരണ എത്ര മണി വരെയാണ്? നാളെ 6:45 തൊട്ട് 10:30 വരെ. 10:30 വരെ. 10:30 വരെ. 6:45 തൊട്ട് 10:30 വരെ. പാരായണത്തിന്റെ കിട്ടിയില്ലായിരുന്നു കാലത്ത്. രാവിലെ പോകും. കാലത്ത് പാരായണത്തിന്റെ ഞാൻ ആ ഗ്രൂപ്പിൽ കയറി പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു.
നിങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അന്ന് 5 മണി തൊട്ട് 5:30 തൊട്ട് ഞാൻ ആ ഗ്രൂപ്പിൽ ഇരുന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കേറിയിട്ട് ഇതെല്ലാം ലിങ്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതെ അതെ കേറിയായിരുന്നു പാരായണത്തിലോട്ട്. ഞാനുള്ളത് കാരണം ഒറ്റ പാരായണത്തിൽ ഒറ്റയ്ക്കിരിക്കും. അങ്ങനെ കാരണം എനിക്ക് ലിങ്ക് മാറ്റേണ്ടി വന്നു. 6:30 നമ്മുടെ ക്ലാസ് ഉള്ളത് കൊണ്ട് നമുക്ക് ലിങ്ക് വേറെ എടുക്കേണ്ടി വന്നു. അപ്പൊ അതുകൊണ്ട് പാരായണത്തിന്റെ ലിങ്ക് മാറ്റി. അപ്പൊ അത് നിങ്ങളോടും പറഞ്ഞില്ല, എന്നാലും ഈ ലിങ്ക് തന്നെയാണെന്ന് ഞാനും പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് കയറിയിരുന്നു. 5:30 തൊട്ട് കയറിയിരുന്നു. കയറി ഇരുന്നിട്ട് വരുന്നവരോട് മുഴുവൻ ആ ലിങ്ക് ഇട്ട് കൊടുത്തോണ്ട് പറഞ്ഞോണ്ടിരുന്നു ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോ 6:30 വരെ അതായിരുന്നു ഞാൻ ചെയ്തോണ്ടിരുന്ന രാവിലെ. ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം ഇനി അല്ലെ. അപ്പൊ നമ്മള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അധ്യായം 14 നമ്മൾ എടുക്കാൻ പോകുന്നതെന്ന്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വരജോ തമസ് ഗുണങ്ങൾ. 3 ഗുണങ്ങൾ: സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ ഗുണങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ജീവാത്മാവിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മിനിറ്റ്, ജീവാത്മാവിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവാത്മാവ് ശരിക്കും പരമാത്മാവിനെ പോലെ ഭഗവാനെ പോലെ തന്നെയാണ്. അതും എന്താ ആഗ്രഹിക്കുന്നതാണ്? ആനന്ദമയനാണത്. ആനന്ദം ആഗ്രഹിക്കുന്നവനാണ് ജീവാത്മാവ്. പിന്നെ അതേപോലെ തന്നെ ജീവാത്മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് ഓർമ്മയുണ്ടോ? ആത്മാവിന്റെ പ്രത്യേകതകൾ നമ്മൾ 2-ാമത്തെ അധ്യായത്തിലേക്ക് ബാക്കിലോട്ട് പോയി നോക്കിയൊന്ന്. എന്തൊക്കെയാണോ? നാശമില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാനോ സാധിക്കില്ല, ഉണ്ടായിട്ടുമില്ല, ഉണ്ടാവുന്നുമില്ല, അജനാണ്, ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദേഹിക്കാനാവില്ല. അല്ലെ? അപ്പൊ നമ്മൾ മനസ്സിലായി എന്തൊക്കെയാണ്? അജനാണ്, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അതെ. പിന്നെ എപ്പോഴും എന്താഗ്രഹിക്കുന്നതാണ്? ആനന്ദം ആഗ്രഹിക്കുന്നതാണ് ജീവാത്മാവ്. നമുക്ക് അത് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തപ്പി നടക്കുന്നത്. നമുക്ക് എന്തോ ഒരു സംഭവം നമ്മൾ മിസ്സായിട്ട് അന്വേഷിക്കാന്നറിയില്ലേ? അതേപോലെയാണ് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു ക്ലാസ്സിൽ ഗ്രൂപ്പിൽ കയറും, നമുക്ക് അവിടെ കുറച്ച് നാളിരിക്കും, പക്ഷെ നമുക്ക് അവിടെ കിട്ടില്ല, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങും, അടുത്ത ഗ്രൂപ്പ്. അതേപോലെയാണ് നമ്മൾക്ക് ഇവിടെ വന്നിരിക്കുന്നത്. എന്തോ നമ്മൾ അന്വേഷിക്കുകയാണ്. അത് കിട്ടുന്നത് വരെ നമ്മൾ അതിങ്ങനെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കും. അത് കിട്ടിയെന്ന് തോന്നിയാൽ നമ്മുടെ അവിടെ എന്ത് ചെയ്യും? ഉറപ്പിക്കും. ആ ഒരു ആനന്ദമാണ് നമ്മളെല്ലാവരും പരമാനന്ദം. നമ്മൾ അത് അന്വേഷിക്കുന്നത്. അപ്പൊ ജീവാത്മാവും ഭഗവാനെ പോലെ തന്നെ ആ പരമാനന്ദം അന്വേഷിക്കും. പരമാനന്ദം തന്നെയാണ് വേണ്ടത്. അപ്പൊ പക്ഷെ ഈ ജീവാത്മാവിന്റെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാല് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ, ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ആ പ്രകൃതിയുടെ നിയമങ്ങൾ ആർക്കും കൂടി ബാധ്യത വരാണ്, അനുസരിക്കേണ്ടതായിട്ട് വരും. ഈ ജീവാത്മാവിന് വരും. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, നമ്മളൊരു വേറൊരു വീട്ടിൽ പോകുമ്പോ നമ്മളെ വീട്ടില് പോലെ ആയിരിക്കില്ല നമ്മൾ ആ വീട്ടില്. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ നിയമങ്ങൾ നമ്മൾ പാലിക്കണം. ആ വീട്ടില് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പാലിച്ചു പോകണം. നമ്മൾ വേറൊരു വീട്ടിൽ പോയി നിൽക്കുമ്പോ നമ്മൾ ഇഷ്ടത്തിന് അവിടെ ചെയ്യാൻ പറ്റില്ല അല്ലെ? അവിടെ എന്താണ് അവിടുത്തെ റൂൾ, അതനുസരിച്ചായിരിക്കും നമ്മൾ നിൽക്കേണ്ടി വരാം. അങ്ങനെ അതേപോലെ തന്നെ ഈ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ എന്ത് വേണ്ടി വരും? ഈ ജീവാത്മാവിനും ഈ പ്രകൃതിയുടെ നിയമങ്ങൾ മുഴുവൻ അനുസരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ പ്രകൃതിയിലേക്ക് കടക്കുമ്പോ ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഈ ജീവാത്മാവിനെ സ്വാധീനിക്കും. സത്വഗുണം സ്വാധീനിക്കാം, രജോ ഗുണം സ്വാധീനിക്കാം, തമോ ഗുണം സ്വാധീനിക്കാം. ഏതെങ്കിലും ഒരു ഗുണം ഈ ജീവാത്മാവിനെ സ്വാധീനിക്കാം. എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ, പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും നമ്മളെ ഈ ഗുണങ്ങൾ സ്വാധീനിക്കുന്നത്. നമ്മൾ നല്ല രീതിയിലുള്ള പ്രവൃത്തികളാണ് ചെയ്തതെങ്കിൽ നമ്മളെ ഈ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോ നമ്മൾ ഏത് ഗുണം സ്വാധീനിക്കും? സത്വഗുണം സ്വാധീനിക്കും. അല്ല നമ്മൾ കുറച്ചും കൂടി മോശപ്പെട്ട രീതിയിലാണ് നമ്മൾ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ മരണം സംഭവിച്ചതെങ്കിൽ, കുറെ ആഗ്രഹങ്ങൾ നമ്മൾ ബാക്കി നിർത്തിയിട്ടാണ് നമ്മൾ പോയതെങ്കിൽ, നമ്മൾ അടുത്തൊരു ജന്മം എടുക്കുമ്പോ നമുക്ക് ഏത് ഗുണാണ് നമ്മളെ സ്വാധീനിക്കുക? രജോ ഗുണം. മോശം പ്രവൃത്തികളാണ് ചെയ്തതെങ്കിലോ നമ്മളെ സ്വാധീനിക്കുന്ന ഏത് ഗുണമായിരിക്കും? തമോ ഗുണം സ്വാധീനിക്കുക. അപ്പൊ ആ ഗുണം നമ്മൾ ഇഷ്ടത്തിന് തിരഞ്ഞെടുക്കുന്നതല്ല, അതും എന്തായിട്ട് ഡിപ്പെൻഡ് ആണ്? നമ്മുടെ പൂർവ്വജന്മമായിട്ട്. പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും, ഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് വരുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിക്കും. ആ സ്വാധീനിക്കുന്നതിനനുസരിച്ച്, ആ ഗുണത്തിനനുസരിച്ച് നമ്മുടെ സ്വഭാവം രൂപീകരിക്കും. ആ ഗുണത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ സ്വഭാവം രൂപീകരിക്കുക. ആ സ്വഭാവത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ പ്രവർത്തികൾ വരുന്നത് അല്ലെ? നമ്മളെ ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിക്കും. ആ ഗുണത്തിനനുസരിച്ച് നമുക്ക് എന്ത് വരും? സ്വഭാവം രൂപീകരിക്കും നമ്മുടെ.
നമുക്ക് സ്വഭാവം വരും. ആ സ്വഭാവത്തിനനുസരിച്ച് നമുക്ക് എന്ത് വരും? നമ്മുടെ പ്രവർത്തികൾ വരും. മനസ്സിലാവുണ്ടോ ഞാൻ പറയുന്നത്? മനസ്സിലാവുന്നുണ്ട്. ഗുണങ്ങള് നമ്മളെ സ്വാധീനിക്കും. നമ്മുടെ രജോ ഗുണം, സത്വഗുണമാണ് നമ്മളെ സ്വാധീനിച്ചതെങ്കിൽ ആ സത്വഗുണത്തിനനുസരിച്ചുള്ള സ്വഭാവം നമുക്ക് രൂപീകരിക്കും. നമ്മുടെ പ്രവൃത്തി എങ്ങനെ വരും? ആ സത്വഗുണത്തിനനുസരിച്ചുള്ള സ്വഭാവം വരും. അതിനനുസരിച്ചായിരിക്കും നമ്മുടെ പ്രവർത്തികൾ വരുന്നത്. അപ്പൊ നമ്മുടെ കൂട്ടുകെട്ടും അങ്ങനെ വരും, നമ്മുടെ ചുറ്റുപാടുകൾ അങ്ങനെ വരും, നമ്മൾ ചെയ്യുന്ന നമ്മുടെ സംസാരം, നമ്മുടെ എല്ലാ കാര്യങ്ങളും എന്തിനായിട്ട്, നമ്മുടെ ഭക്ഷണ രീതി വരെ എന്തിനായിട്ട് വരും? നമ്മളെ ആ സത്വഗുണത്തിന് അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും. ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിക്കുന്നത് അതിനനുസരിച്ച് എല്ലാതും അതിനനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്യാണ്. സ്വഭാവം, പ്രവൃത്തി, ഭക്ഷണം, എല്ലാതും, നമ്മുടെ ചുറ്റുപാടുകള്, നമ്മൾ ഇടപഴകുന്ന സാഹചര്യങ്ങള് എല്ലാതും എന്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും? ഈ ഗുണത്തിനനുസരിച്ച്. നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മളെ സ്വാധീനിക്കും, നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അപ്പോ ഈ ഗുണങ്ങളാണ്, ത്രിഗുണങ്ങളാണ് നമ്മള്. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? ഈ ഗുണങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം നമ്മൾ ഇതിൽ ഏത് ഗുണത്തിലാണുള്ളത് നമുക്ക് ഉറപ്പിക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മളെ സത്വഗുണത്തിന് മുന്നിൽ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിപ്പോ എന്താണ് ഫ്ലൈറ്റിൽ പോകണമെങ്കിൽ നമ്മൾ ആദ്യം എയർപോർട്ടിൽ എത്തണം അല്ലെ? എയർപോർട്ടിൽ എത്തിയാലേ നമുക്ക് ഫ്ലൈറ്റിൽ പോകാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ആദ്യം എവിടേക്ക് എത്തണം? സത്വഗുണത്തിലേക്ക് എത്തണം. സത്വഗുണത്തിലേക്ക് എത്തിയിട്ട് നമുക്ക് അവിടെ നിന്ന് വേണം നമുക്ക് എന്ത് ചെയ്യാനായിട്ട്? അതിന്റെ ഈ 3 ഗുണത്തിന്റെ മുകളിൽ ഒരു ഗുണമുണ്ട്, വിശുദ്ധ സത്വം. വിശുദ്ധ സത്വം അതല്ലെങ്കിൽ വസുദേവ അവസ്ഥ എന്ന് പറയും. അതാണ് ആ ഗുണം, അവിടേക്കാണ് നമ്മൾ എത്തുക. അതായത് 3 ഗുണങ്ങൾ അതീതമായിട്ടുള്ളത് വിശുദ്ധ സത്വം. വിശുദ്ധ സത്വം, സത്വം, വിശുദ്ധ സത്വം അതല്ലെങ്കിൽ വസുദേവ അവസ്ഥ എന്ന് പറയാം നമുക്ക്. ആ വിശുദ്ധ സത്വത്തിലേക്ക് അല്ലെങ്കിൽ വസുദേവ അവസ്ഥയിലേക്കാണ് നമ്മൾ ശരിക്കും നമ്മൾ എത്തേണ്ടത്. പക്ഷെ അതിന് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? മിനിമം നമുക്ക് എവിടെയെങ്കിലും എത്തണം, സത്വഗുണത്തിൽ എത്തണം. ആദ്യം സത്വഗുണത്തിൽ എത്തിയാലേ നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. ആദ്യത്തെ നമ്മുടെ ലക്ഷ്യം എന്താണ്? സത്വഗുണത്തിലേക്ക് എത്താന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആദ്യം 3 ഗുണങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അതിൽ നിന്നാണ് നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ ചെയ്ത് മാറ്റി കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ നമ്മളിലുള്ളത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് അത് കണ്ടുപിടിച്ച് നമുക്ക് മാറ്റാൻ സാധിക്കും. നമുക്ക് ശരിക്കും അത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാല് നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഈ 3 ഗുണങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാം. ഹരേ കൃഷ്ണ. പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? നമുക്ക് ക്ലാസ് തുടങ്ങാം അല്ലെ? എന്തെങ്കിലും ഉണ്ടോ? പറഞ്ഞോളൂ. തമോ ഗുണത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അത് തുടങ്ങുന്നുള്ളൂ പ്രഭു, അപ്പൊ പറയാട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, അധ്യായം 14. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പരം ഭൂമിക്ഷാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വ മുനയാ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ പറയാണ് ഇവിടെ, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ, ഏതിനെ കുറിച്ച് അറിഞ്ഞത് കൊണ്ടാണോ ഋഷിമാർക്കെല്ലാം തികഞ്ഞ പരിപൂർണത നേടാൻ സാധിച്ചത്, ഋഷിമാർക്ക് പരിപൂർണത നേടാൻ സാധിച്ചത് ഏതറിഞ്ഞത് കൊണ്ടാണോ ആ സർവോത്കൃഷ്ടമായ ശാസ്ത്രത്തെ കുറിച്ച്, ആ പരമജ്ഞാനത്തെ കുറിച്ച് ഞാൻ നിന്നോട് പറഞ്ഞു തരാം. ആ പരമമായ ജ്ഞാനത്തെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ എന്തിനെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്? ഭഗവാൻ ഇവിടെ പറയുന്നത് ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ച ആ പരമജ്ഞാനത്തെ കുറിച്ച്. അതെന്താണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അല്ലെ? നമ്മൾ ഈ അധ്യായം എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അപ്പൊ എന്തിനെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത് അർജുനന്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഋഷിമാർക്ക് പരിപൂർണത നേടാൻ സാധിച്ചത് എന്ത് മനസ്സിലാക്കിയത് കൊണ്ടാണ്? ജീവാത്മാക്കള് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ ബന്ധനസ്ഥനാകുന്നത് കൊണ്ട്, ഈ ഭൗതിക ലോകത്തിൽ കുരുങ്ങിക്കിടക്കുന്നതിന് കാരണം ഈ ത്രിഗുണങ്ങളാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഋഷിമാർക്ക് എന്ത് സാധിച്ചത്? അതിൽ നിന്നും മോചനം നേടേണ്ട കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനും അവർക്ക് പരിപൂർണത നേടാനും സാധിച്ചത്. ആ ജ്ഞാനത്തെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്.
ഇദം ജ്ഞാനമുപാശ്രിത്യ മമ ധർമ്മേ മാഗതഃ സർഗേപി നോപജായന്തെ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. അപ്പൊ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്ത് സാധിക്കും? എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ജ്ഞാനം, ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റേന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് ഒരു വ്യക്തിക്ക് കഴിയും. അതിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരു വ്യക്തി സൃഷ്ടികാലത്ത് ജനിക്കുന്നുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയില്ല. കാരണം അതെവിടെ നടക്കുന്നത്? സൃഷ്ടികാലത്ത് ജനനവും പ്രളയകാലത്ത് ആകുലചിത്തനാവുന്നില്ല എന്ന് പറഞ്ഞാൽ അതെവിടെ നടക്കുന്നത്? ഭൗതിക ലോകത്തിൽ മാത്രമാണ് അല്ലെ. ഈ ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും വരേണ്ടതില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ അതീന്ദ്രിയമായ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് അവർക്ക് വരുന്നില്ല. ഇനി ഭഗവാൻ എന്താ പറയുന്നത്? 4-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, സർവയോനീഷു കൗന്ദേയ മൂർധയാ സംഭവന്തി യഃ താസാം ബ്രഹ്മ മഹത്യോ നിരഹം ബീജപ്രദാപിത. ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്ന് നീ അറിയണം. ഇവിടെ അർജുനനോട് പറയാണ്, കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം, എല്ലാ ജീവാത്മാക്കൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ഞാനാണ്. മാത്രമല്ല പിന്നെന്താണ്? ഞാൻ തന്നെയാണ് അവക്ക് ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണ്. അവരുടെ പിതാവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അവർക്ക് ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയതും ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ഭഗവാനാണ്. അവരുടെ ബീജം പ്രദാനം ചെയ്തത് പിതാവ് ആരാണ്? ഭഗവാനാണ് എന്ന് പറയണം. അപ്പൊ നമുക്ക് എന്താ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയിലാണ് നമ്മള് ജന്മമെടുക്കുന്നത് അല്ലെ. ഭൗതിക പ്രകൃതിയല്ല, ഭഗവാനാണ് ഇതിന് കാരണമെന്ന് ഭഗവാൻ പറയണം. അതായത് ഇവിടെ ശ്രീല പ്രഭുപാദർ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. തേള് അരിക്കൂമ്പാരത്തില് തേള് മുട്ടയിടും. തേള് മുട്ടയിട്ട് കഴിഞ്ഞാല് പെൺതേള് മുട്ടയിട്ട് കഴിഞ്ഞാൽ എന്താണ്? കുറെ കഴിയുമ്പോ അരിക്കൂമ്പാരത്തിന്റെ ഉള്ളിൽ നിന്ന് തേളിന്റെ കുഞ്ഞുങ്ങൾ വരും. അപ്പൊ നമുക്ക് എന്താ മനസ്സിലാക്കുക? അരിയുടെ ഉള്ളിൽ നിന്ന് തേളിന്റെ കുഞ്ഞുങ്ങൾ വരുന്നു അല്ലെ. പക്ഷെ എന്താണ്? ഓൾറെഡി തേൾ അതിൽ മുട്ടയിട്ടിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടി എന്ന മട്ടിലാണ് നമ്മൾ വരുന്നതെങ്കിലും ശരിക്കും ആരാണ്? ഭഗവാനാണ് എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത്. ഭഗവാനാണ് പിതാവെന്ന് നമ്മള് മനസ്സിലാക്കണം എന്നിവിടെ ഭഗവാൻ പറയാണ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, സർവയോനീഷു കൗന്ദേയ മൂർധയാ സംഭവന്തി. എല്ലാ ജീവാത്മാക്കളുടെയും ആദി പിതാവ് ഞാനാണ്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തുകൾ. ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ളതും ആത്മീയമായിട്ടുള്ള പ്രകൃതിയുടെ സംയോഗമാണ് ജീവസത്തുകൾ. അങ്ങനെയുള്ള ജീവാത്മാക്കൾ ഭൂലോകത്തിൽ മാത്രമല്ല, ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിലും പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. അപ്പൊ ഈ ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹത്തില്, അതായത് ബ്രഹ്മലോകത്തും അതുപോലെ തന്നെ ഭൂമിയില്, വെള്ളത്തില്, അഗ്നിയില്, കരയില് എല്ലായിടത്തും എന്തുണ്ട്? ജീവാത്മാക്കളുണ്ട്. അപ്പൊ ജീവാത്മാക്കൾ എല്ലാവരും ഉണ്ട്. എല്ലാതും എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണ്. ഭഗവാനാണ് എല്ലാവരുടെയും പിതാവെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പൊ ഇത് മനുഷ്യര് മാത്രല്ല, മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, വൃക്ഷങ്ങളുണ്ട്, പിന്നെ വൃക്ഷലതാദികളുണ്ട്, സസ്യങ്ങളുണ്ട്, ജലജന്തുക്കള്, കരയിലുള്ളതും വെള്ളത്തിലുള്ളതും എല്ലാതുണ്ട്. ഇതിനെല്ലാത്തിനും ബീജം പ്രദാനം ചെയ്ത ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നത്. എത്ര ലക്ഷം ജീവാത്മാക്കളുണ്ട്? 84 ലക്ഷം. 84 ലക്ഷം. 84 ലക്ഷം ജീവഗണങ്ങളുണ്ട്. ഇനി ഭഗവാൻ ഗുണങ്ങളെ കുറിച്ച് പറയാണ് നമുക്ക്. സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവഃ നിപതന്തി മഹാബാഹോ ദേഹേ ദേഹീനമവ്യയം
ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. അത് സത്വ, രജസ്, തമസ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് എന്ത്? ഭൗതിക പ്രകൃതി. ശാശ്വതനായ ജീവാത്മാവിന് ഭൗതിക പ്രകൃതിയുടെ ഈ സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഗുണങ്ങളാൽ ഭക്തനാകുന്നു. അപ്പൊ ഈ 3 ഗുണങ്ങളും അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഇപ്പൊ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയുടെ സംയോഗം ഉണ്ടാകുന്നതോടു കൂടി എന്ത് സംഭവിക്കുകയാണ്? ഇതില് ഈ ഗുണങ്ങളുമായിട്ട് ഭക്തനാകാണ് ചെയ്യുന്നത്. ഈ ഗുണങ്ങളാൽ ബന്ധിക്കപ്പെടാണ് ജീവാത്മാവിന്. ഭൗതിക പ്രകൃതിയുടെ സംയോഗം ഉണ്ടാകുമ്പോ ഈ ഗുണങ്ങള് ജീവാത്മാവിനെ ബന്ധിക്കും. ഇനി ഫസ്റ്റത്തെ ഗുണത്തെ കുറിച്ച് പറയാണ്, സത്വഗുണത്തെ കുറിച്ച് പറയാണ്. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഖ്യേന ഭക്താതി ജ്ഞാന സംഖ്യേന ചാനഘ. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ഭക്തരാക്കപ്പെടും. അപ്പൊ ഫസ്റ്റത്തെ ഗുണം സത്വഗുണത്തെ കുറിച്ചാണ് പറയുന്നത്. ആദ്യമായി സത്വഗുണം എടുക്കാം നമ്മള്. അപ്പൊ സത്വഗുണം എന്ന് പറയുന്നത് വിശുദ്ധമായിട്ടുള്ളതാണ്. മറ്റുള്ള ഗുണങ്ങൾ, മറ്റു 2 ഗുണങ്ങളെയും അപേക്ഷിച്ച് സത്വഗുണം എങ്ങനെയാണ്? വിശുദ്ധമായിട്ടുള്ളതാണ് സത്വഗുണം. മറ്റു 2 ഗുണങ്ങളെയും അപേക്ഷിച്ചാണ് സത്വഗുണം വിശുദ്ധമാണെന്ന് പറയാം. ആ സത്വഗുണം പ്രകാശമാനമാണ്, പ്രകാശം നിറഞ്ഞതാണ്. സത്വഗുണം എന്ന് പറഞ്ഞ എന്താണ്? പ്രകാശം നിറഞ്ഞതാണെന്ന് പറയാം. നമ്മളെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ് എന്ത്? സത്വഗുണം. പാപങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മോചനം നൽകുന്നതാണ് സത്വഗുണം. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ എങ്ങനെയാണ്? സുഖത്താലും ജ്ഞാനത്താലും ഭക്തരാക്കപ്പെടും. അപ്പൊ സത്വഗുണത്തിലുള്ളവർക്ക് എങ്ങനെയായിരിക്കും? അവരുടെ ജീവിതം ഭയങ്കര സുഖത്തിലായിരിക്കും. അതുപോലെ തന്നെ ജ്ഞാനികളായിരിക്കും. സത്വഗുണത്തിൽ ഉണ്ടാവുമ്പോ നമുക്ക് എന്തുണ്ടാവും? നമ്മൾ സത്വഗുണത്തിലാണ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ സത്വഗുണത്തിലാണ് നമുക്ക് എത്തേണ്ടതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഹരേ കൃഷ്ണ. നമ്മൾ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പൊ ഒരു ജ്ഞാനി, അറിയാൻ ശ്രമിക്കുന്നവര് നമുക്ക് എന്ത് പറയാം? സത്വഗുണത്തില് നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കും. സത്വഗുണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാല് അറിവ് സമ്പാദിക്കുക എന്നുള്ളതാണ് സത്വഗുണത്തിലുള്ളവര്. അപ്പൊ നമ്മള് സത്വഗുണത്തിൽ നിൽക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് അറിവ് നേടാ. അറിവ് കൊണ്ടും സുഖം കൊണ്ടുമാണ് നമ്മളെ ബന്ധിക്കുന്നത്. നമുക്ക് അറിവ് നേടുമ്പോ നമുക്ക് എന്ത് വരും? നമുക്ക് അറിവ് നേടുന്തോറും നമുക്ക് സമൂഹത്തില് സത്വഗുണത്തിലുള്ളവര് പൊതുവെ അറിവ് ഉള്ളവരായിരിക്കും, ബുദ്ധി ഉള്ളവരായിരിക്കും. സത്വഗുണത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് ബുദ്ധി ഉണ്ടാകും. അപ്പൊ നമുക്ക് എന്താണ്? അറിവുണ്ടാകും. സ്വാഭാവികമായിട്ടും നമുക്ക് സമൂഹത്തിൽ നല്ലൊരു ജോലി ഉണ്ടാകും, നല്ലൊരു പൊസിഷൻ ഉണ്ടാകും. അപ്പൊ നമുക്ക് എന്തുണ്ടാവും? സാമ്പത്തികമായിട്ട് നല്ലൊരു സ്ഥിതിയിലായിരിക്കും നമ്മൾ കഴിഞ്ഞു പോകും. നമ്മുടെ മെച്ചപ്പെട്ടൊരു ജീവിത സാഹചര്യം ഒക്കെ ആയിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്. അപ്പൊ നമ്മളവിടെ എന്തുകൊണ്ടായിരിക്കും നമ്മളെ ബന്ധിക്കുന്നത്? സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ട് നമ്മളെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എല്ലാ തരത്തിലും സന്തുഷ്ടി നമുക്ക് അനുഭവിക്കുന്നുണ്ട്. സത്വഗുണത്തിലുള്ളവർക്ക് സന്തുഷ്ടമായിട്ടുള്ളൊരു ജീവിതം കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം നമ്മള് എന്താ പറയാ, സുഖം കൊണ്ട് നമ്മളെ ബന്ധിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. നമുക്ക് സുഖ സൗകര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മള് എല്ലാ രീതിയിലും നമുക്ക് സാത്വികമായിട്ടുള്ള ഒരു സ്വഭാവം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും നമ്മളെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഒരു ചെറിയൊരു പ്രോബ്ലം അവർക്ക് എന്താ വരുന്നത്? അവർക്ക് സന്തുഷ്ടരായിരിക്കും സ്വാഭാവികമായിട്ടും അവര്. ഇവരുടെ പ്രോബ്ലം, അവർക്കൊരു അഹങ്കാരം വരാനായിട്ടുള്ള സാധ്യത ഉണ്ടാവും. കാരണം അവരെന്താണ്? മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠരാണ്, ഉത്കൃഷ്ടരാണെന്നുള്ളൊരു തോന്നൽ ആരിലുണ്ടാവും? ഈ സത്വഗുണത്തിലുള്ളവരുണ്ടാവും. അപ്പൊ അവർക്കൊരു അങ്ങനെ ഒരു പ്രശ്നം അവരെ ബാധിക്കാം. മറ്റുള്ളവരെക്കാൾ താൻ ശ്രേഷ്ഠനാണ്, തനിക്കെല്ലാം അറിയാം, ജ്ഞാനത്തിൽ മുന്നേറിയവനാണെന്നൊക്കെ ഉള്ളൊരു തോന്നൽ ആർക്ക് വരാം? ഈ സത്വഗുണത്തിലുള്ളവർക്ക് വരാം. പക്ഷെ എന്നിരുന്നാലും സത്വഗുണം മറ്റുള്ള ഗുണങ്ങളെക്കാൾ എന്താണ്? ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. കാരണം അത് കൂടുതൽ അറിവ് നൽകുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഭഗവാനെ കുറിച്ച് അറിയുന്തോറും, ആ സത്വഗുണം അറിയുന്തോറും നമുക്ക് എന്താണ്? സന്തോഷം നൽകുന്നതാണ്. അപ്പൊ നമുക്ക് എപ്പോഴും സന്തോഷവും സുഖവും ഒക്കെ നമുക്ക് എന്തിൽ കിട്ടും? സത്വഗുണത്തില് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ അത് മാത്രമല്ല, ജ്ഞാനം നേടുന്നത് കൊണ്ട് അയാൾക്ക് എന്താ ഉണ്ടാകുന്നത്? പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ആ വ്യക്തി പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു ബോധം, പുരോഗതിയിലേക്ക് ആത്മസാക്ഷാത്കാരം നേടണം എന്നുള്ളൊരു ബോധം, ലക്ഷ്യമൊക്കെ ആർക്ക് വരാം? ഈ സത്വഗുണത്തിലുള്ള വ്യക്തിക്ക് വരാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് രജോഗുണം. രജോഗുണത്തിന്റെ എന്താ പറയണത്? രജോ രാഗാത്മകം വിധി തൃഷ്ണ സംഘാസമുദ്ഭവം തന്നിഭത്താദി കൗന്ദേയ കർമ്മ സംഘേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുള്ളവാകുന്നത് എത്ര? രജോഗുണം. അദേഹസ്ഥനായ ജീവനെ
അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ രണ്ടാമത്തെ എന്താണ്? തൃഷ്ണ, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. രണ്ടാമത്തേത് രജോ ഗുണം. രജോ ഗുണം എന്ന് പറഞ്ഞാൽ തൃഷ്ണ എന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹം, അളവറ്റ ആഗ്രഹത്തിന്റെ ആധിക്യം. അതിൽ നിന്നാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? രജോ ഗുണം ഉളവാകുന്നത്. ദേഹസ്ഥനായിട്ടുള്ള ജീവന് അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടും. ഫലോദിഷ്ട കർമ്മങ്ങൾ, നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളിലാണ് ഇത് നമ്മളെ കുടുക്കിയിടുന്നത്. അതായത് രജോ ഗുണത്തിലുള്ളവർക്ക് എന്താണ്? ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. നമുക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. നമുക്ക് ഇനിയും വേണം ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം ആർക്കുണ്ടാവും? രജോ ഗുണത്തിലുള്ളവർക്ക് ഉണ്ടായിരിക്കും. അപ്പൊ നമ്മള് അതിനു വേണ്ടിയിട്ട് നമുക്ക് എത്ര കഠിനാധ്വാനം ചെയ്യാനോ നമുക്ക് എത്ര ബുദ്ധിമുട്ടാനോ ഒന്നും ആർക്കൊരു മടി ഉണ്ടാവില്ല. ഇവർക്ക്, ഈ രജോ ഗുണത്തിലുള്ളവർക്ക്. അപ്പൊ അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുക? അവര് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും അവര്. ഉദാഹരണം നമുക്ക് പറയുകയാണെങ്കിൽ, നമ്മളൊരു വീട് വെക്കാണ്. ഓൾറെഡി നമുക്കൊരു വീടുണ്ട്. പക്ഷെ അതിനേക്കാളും സമൂഹത്തില് നമ്മൾ വിചാരിക്കുകയാണ് ഭയങ്കര നല്ല, എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അതിശയം തോന്നുന്ന രീതിയിൽ ഒരു വീട് വെക്കണം, അത്രയും നല്ലൊരു വീട് വെക്കണം എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ അതിനു വേണ്ടിയിട്ട് തുടങ്ങും. നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങും. പക്ഷെ ഇപ്പൊ നമ്മളിൽ പൈസ ഇല്ല, നമുക്ക് ആഗ്രഹം ഉണ്ട്. അപ്പൊ നമുക്ക് ആ വലിയൊരു വീട് വെക്കണം എന്നുള്ള അത്രയും പൈസ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പൊ അതെന്താണ്? രജോ ഗുണത്തിലാണ് വരുന്നത്. നമ്മൾക്ക് പറ്റാവുന്നതിന്റെ മാക്സിമം നമ്മൾ എടുക്കാനായിട്ട് നോക്കും. രജോ ഗുണത്തിന്റെ ലാസ്റ്റ് നമുക്ക് എന്താ വരുന്നത്? ദുഃഖമാണ് ഫലം വരുന്നത്. കാരണം രജോ ഗുണം ആവുമ്പോ നമ്മളിപ്പോ പറഞ്ഞ പോലെ വീട്, നമുക്ക് പൈസ, നമുക്ക് ശമ്പളം അത്ര ഇല്ല, പക്ഷെ നമ്മൾ അതിൽ കൂടുതലാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മളൊരു അധ്യായത്തിൽ പഠിച്ചില്ലേ? കാമം, ക്രോധത്തിൽ നിന്ന് നമുക്ക് എന്ത് വരും? സമ്മോഹം, സ്മൃതിഭ്രംശം, ബുദ്ധിനാശം, സർവനാശം. കണ്ടില്ലേ? നമ്മൾ പഠിച്ചല്ലേ നമ്മളത്? സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് സംഭവിക്കാണ്? നമ്മൾ ആഗ്രഹങ്ങൾ കൂടും. അപ്പൊ അതിനനുസരിച്ച് നമുക്കത് നടക്കാതെ വരുമ്പോ നമുക്ക് ദേഷ്യം വരും. അപ്പൊ നമുക്ക് നാശം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് തന്നെയാണ് രജോ ഗുണത്തിന്റെ പ്രോബ്ലം വരുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് ഒട്ടും എന്തുണ്ടാവില്ല, അത് തൃപ്തി ഉണ്ടാവില്ല. നമുക്ക് എത്ര കിട്ടിയാലും ഇനിയും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ഒരു കാര്യം, നമ്മൾ ആദ്യം വീട് വെക്കണം എന്ന് വിചാരിച്ചു, എന്നിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നമ്മൾ വീട് വെച്ചു. അത് കഴിയുമ്പോൾ അടുത്ത ലക്ഷ്യം നമുക്ക് തുടങ്ങും, വണ്ടി മേടിക്കണം. അപ്പൊ വണ്ടിക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങും. അത് കഴിയുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ മക്കൾ നന്നായിട്ട് പഠിപ്പിക്കണം, അവരെ നല്ല ലെവലിൽ എത്തിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കും. അത് കഴിയുമ്പോൾ അടുത്തത് അവരെ കല്യാണം കഴിപ്പിച്ചു വിടണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ മക്കളെ നോക്കണം. അതായത് നമ്മൾ ഇങ്ങനെ ഒരു ചങ്ങല പോലെ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ഒരിക്കലും എന്ത് വരുന്നില്ല, അവിടെ ഒരു സ്റ്റോപ്പ് വരുന്നില്ല. നോൺ സ്റ്റോപ്പ് ആയിട്ട് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും രജോ ഗുണത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ. അതാണ് രജോ ഗുണത്തിന്റെ ഒരു പ്രത്യേകത പറഞ്ഞത്. അളവറ്റ തൃഷ്ണ, നമുക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും എപ്പോഴും. ആ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. എന്റെ കുടുംബം, എന്റെ ഭാര്യ, എന്റെ മക്കള്, അപ്പൊ എന്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവര് സമൂഹത്തിൽ നല്ല ഉയർന്ന ലെവലിൽ നമുക്ക് ജീവിക്കണം. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. അതാണ് എന്ത്? രജോ ഗുണം അത് വരുന്നത്. പിന്നെ വേറെ ഒരു പോയിന്റ് പറയുന്ന വെച്ചാല്, രജോ ഗുണത്തില് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ഒരു ആകർഷണം, അത് എന്തായിരിക്കും? അവിടെ കൂടുതൽ ഒരു ആസക്തി എന്തിനു വരുന്നതാണ്? രജോ ഗുണത്തിലുള്ളതാവുമ്പോ അങ്ങനെയും ഒരു പോയിന്റ് നമുക്ക് പറയാം. രജോ ഗുണത്തില് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ഒരു ആസക്തി കൂടുതലായിരിക്കും. അതാണ് രജോ ഗുണത്തില് പറയുന്നത്. അപ്പൊ രജോ ഗുണം നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നത്? ഫലോദിഷ്ട കർമ്മങ്ങൾ കൊണ്ട്. കാരണം കർമ്മം ചെയ്യുന്നതിന്റെ ഫലം നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും അവിടെ, എന്നാലേ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഫലോദിഷ്ട കർമ്മങ്ങളാണ് നമ്മൾ അവിടെ കുടുക്കിയിടുന്നത്. മൂന്നാമത്തത് തമോ ഗുണം. തമസ്തജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാപി തന്നിബദ്ധാതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ മൂന്നാമത്തത് എന്താണ്? തമോ ഗുണം. മൂന്നാമത്തതാണ് തമോ ഗുണം. അപ്പൊ സത്വഗുണത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എന്ത്? തമോ ഗുണം. സത്വഗുണം ജ്ഞാനം കൊണ്ട് ബന്ധിക്കുകയാണെങ്കിൽ തമോ ഗുണം അജ്ഞാനം കൊണ്ടാണ് ബന്ധിക്കുന്നത്. സത്വഗുണം നമ്മളെ ജ്ഞാനം കൊണ്ട് ബന്ധിക്കുകയാണ്. സത്വഗുണത്തിൽ നമ്മൾ എന്താണ്? അറിവ് നേടാൻ ആഗ്രഹിക്കുകയാണ്, അല്ലെ? പക്ഷെ തമോ ഗുണത്തിലാണെങ്കിലോ അജ്ഞാനം, നമ്മുടെ അജ്ഞാനം കൊണ്ടാണ് നമ്മളെ തമോ ഗുണം ബന്ധിക്കുന്നത്. മാത്രമല്ല തമോ ഗുണം എന്താണ്? അലസത, നിദ്ര, പ്രമാദം. നമ്മള് അലസന്മാരായിരിക്കും,
നമുക്കൊന്നും ചെയ്യാനായിട്ടുള്ള ഉത്സാഹം ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഒന്നും ചെയ്യാനായിട്ടുള്ളൊരു എന്താ പറയാ, മടിയന്മാരായിരിക്കും എന്ന് പറയില്ല, ആലസ്യം, അതൊക്കെ നമുക്ക് ഉണ്ടാവും. എന്തില്? തമോ ഗുണത്തിലാണെങ്കിൽ നമുക്ക് ആരോഗ്യം ഉണ്ടാവും, നമുക്കൊക്കെ ഉണ്ടാവും, പക്ഷെ നമുക്ക് എന്തുണ്ടാവില്ല, കർമ്മം ചെയ്യാനുള്ളൊരു മാതാജി പ്രമാദം എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? പ്രമാദം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇത് തന്നെ മാതാജി. അതിന് കറക്റ്റ് വേർഡ് എനിക്ക് മീനിങ് ഞാൻ നോക്കിയില്ല. അതായത് ഉത്സാഹക്കുറവ് എന്ന് പറയില്ലേ നമ്മള്, അങ്ങനത്തെ ഒക്കെ. ഓക്കെ മാതാജി, ഓക്കെ, താങ്ക് യു. തെറ്റ് എന്ന് പറയും പ്രമാദം. തെറ്റ്, തെറ്റെന്ന് പറയും പ്രമാദത്തിന്. ഓക്കെ മാതാജി. അപ്പൊ നമുക്ക് ഈ ഗുണങ്ങളായിട്ടുള്ള പ്രമാദം, അലസത, നിദ്ര, ഇത് ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടാണ് എന്ത്? തമോ ഗുണത്തിന്റെ വരുമ്പോ. അപ്പൊ അതായത് നമ്മൾ എങ്ങനെയായിരിക്കും തമോ ഗുണത്തിലുള്ളവർ? ഒന്ന്, അജ്ഞാനം നിറഞ്ഞവരായിരിക്കും, തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരായിരിക്കും. അതായത് നമുക്ക് ഒരിക്കലും അജ്ഞാനം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എന്തറിയാം? നമുക്ക് അറിവില്ല. പിന്നെ അല്ലെ, ശാസ്ത്രങ്ങളെ കുറിച്ചോ ഗ്രന്ഥങ്ങളെ കുറിച്ചോ ഒന്നും നമ്മൾ അറിയുന്നില്ല. നമ്മളെ ജീവിത രീതി എങ്ങനെയായിരിക്കും പോകുന്നത്? പിന്നെ നമ്മള് നമ്മുടേതായ രീതിയിൽ, തെറ്റായ രീതിയിലായിരിക്കും നമ്മളെ ജീവിതം നയിച്ചു കൊണ്ടുപോകുന്നത്. നമ്മള് അല്ലാതെ ശാസ്ത്രവിധി പ്രകാരോ നമ്മൾ ചെയ്യാൻ പാടുള്ള കാര്യങ്ങൾ ഏതാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഏതാണെന്നുള്ള അറിവ് ആർക്കില്ല? ഈ തമോ ഗുണത്തിലുള്ളവർക്കില്ല. അപ്പൊ അതുകൊണ്ട് അവര് തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരായിരിക്കും. പിന്നെ അലസന്മാരായിരിക്കും. പിന്നെ നിദ്ര, ഉറക്കം. തമോ ഗുണത്തിന്റെ വേറൊരു പ്രശ്നം എന്താണ്? ഉറക്കം. നമ്മള് കൂടുതൽ ഉറങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവരായിരിക്കും. എന്തൊക്കെ നമ്മൾ ചെയ്താലും ഉറക്കം നമുക്ക് മാറ്റാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എപ്പോഴും എവിടെ തന്നെയാണ്? തമോ ഗുണത്തിൽ തന്നെയാണെന്ന് പറയും. നമ്മൾ എത്ര നമ്മൾ എന്ത് ചെയ്താലും ഉറക്കം നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല, തമോ ഗുണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല എന്ന് പറയും. അപ്പൊ തമോ ഗുണം നമ്മൾ എങ്ങനെയാണ് ബന്ധിക്കുന്നത്? പ്രമാദം, അലസത, നിദ്ര, ഈ കാര്യങ്ങൾ കൊണ്ട് നമ്മളെ ബന്ധിച്ചിരിക്കുന്നതാണ് എന്ത്? തമോ ഗുണം. അപ്പൊ 3 ഗുണങ്ങള് നമ്മൾ പറഞ്ഞു. ഇത് മനുഷ്യരിൽ മാത്രമല്ല, എല്ലാവർക്കും ഇത് ബാധകമാണ്. ഇവിടെ 3 ഗുണത്തിലുള്ളവരെ കുറിച്ച് കാണുന്നുണ്ട് നമ്മൾ. ഇപ്പൊ മോളില് ഏറ്റവും മേലെ കാണല്ലേ, മിൽക്ക്, ഫ്രഷ് വെജിറ്റബിൾ കാണുന്നത് ആരാണ്? സാത്വിക ഗുണത്തിലുള്ളവരാണ്. പിന്നെ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നവര് രജോ ഗുണത്തിലുള്ളവരാണ്. ആ മീറ്റ് സ്റ്റോളിന്റെ അവിടെ ഉള്ളത് തമോ ഗുണത്തിലുള്ളവരാണ്. അപ്പൊ 3 ഗുണത്തിലുള്ളവരും അവരുടേതായ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും എല്ലാവർക്കും. ഇപ്പോഴും നമ്മൾ എങ്ങനെയായിരിക്കും? നമ്മള് അറിയാതെ തന്നെ നമ്മുടെ ആ ഗ്രൂപ്പായിട്ട് നമുക്ക് കണക്ഷൻ ആവാൻ ചെയ്യണ്ടാവുക. ഒരു തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിക്ക് സാത്വിക ഗുണത്തിലുള്ള ഒരു വ്യക്തിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ 2 കൂട്ടർക്കും തമ്മിൽ ശരിയാവില്ല. കാരണം സാത്വികനായിട്ടുള്ള ഒരു വ്യക്തി സ്വാഭാവികമായിട്ടും ശാന്തനായിരിക്കും. തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞൊരാന്റെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് സ്വഭാവമാണ് അല്ലെ. അവർക്ക് തമ്മില് ചേരില്ല. അപ്പൊ നമുക്ക് എങ്ങനെയാണ് എപ്പോഴും വരാ? നമ്മൾ ആ സ്വഭാവം, ആ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ആ കൂട്ടുകെട്ടും സ്വഭാവവും എല്ലാം നമുക്ക് വരും. അപ്പൊ അത് മനുഷ്യരിൽ മാത്രമല്ല, മൃഗങ്ങൾക്കും അത് ബാധകമാണ്, പക്ഷികൾക്കും എല്ലാവർക്കും ഉണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് കാണുന്ന പിക്ചർ ഏതാണിത്? അരയന്നം. ഈ അരയന്നം സാത്വിക ഗുണത്തിലുള്ള ഒരു പക്ഷിയാണ്. എന്ത്? അരയന്നം. ഈ അരയന്നം എവിടെയാ കാണുന്നത്? ശുദ്ധജലത്തിലാണ് അരയന്നം കാണുന്നത്. പിന്നെന്താണ്? വെജിറ്റേറിയൻ ആണ് അരയന്നം അല്ലെ. അരയന്നം ഏത് ഗുണത്തിന് വരുന്നതാണ്? സാത്വിക ഗുണത്തിൽ വരുന്നതാണ്. പിന്നെ രണ്ടാമത്തത് തേനീച്ച. തേനീച്ചയുടെ പ്രത്യേകത എന്താണ്? സ്വന്തമായിട്ട് തേൻ കുറെ സംഭരിച്ചു വെക്കുക അല്ലെ. തേൻ സംഭരിച്ചു വെക്കാണ്. അത് ആവശ്യത്തിൽ കൂടുതൽ തേൻ സംഭരിച്ചു വെക്കും. നമ്മൾ എങ്ങാനും അത് എടുക്കാൻ തേനീച്ച കൂടിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാലോ നമ്മളെ കുത്തുകയും ചെയ്യും അല്ലെ. അപ്പൊ രജോ ഗുണത്തിന്റെ ഉദാഹരണമാണ് ആര്? തേനീച്ച. കാക്ക എന്താണ്? ചീത്തയായിട്ടുള്ള, അതായത് വൃത്തിയില്ലാത്ത സ്ഥലത്ത് പോയിട്ട് കൊത്തി വലിക്കുന്നതാണ് കാക്ക തമോ ഗുണത്തിന് ഉദാഹരണം നമുക്ക് പറയാം. അപ്പൊ 3 ഇത് പക്ഷികൾ. ഇതേപോലെ തന്നെ സമയം നമുക്കൊരു ദിവസം നമുക്ക് 3 ആക്കി ഡിവൈഡ് ചെയ്ത് പറയാൻ പറ്റും. സത്വ രജോ തമോ ഗുണങ്ങള്. രാവിലത്തെ ഒരു സമയം നമുക്ക് എന്ത് പറയാം? സാത്വിക ഗുണത്തിൽ അല്ലെ. നമ്മള് ഏറ്റവും രാവിലത്തെ ആ ബ്രഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത് ശുദ്ധ സത്വത്തിലുള്ള സമയമാണ്. നമ്മളെ എന്താ പറയാ, ബ്രഹ്മമുഹൂർത്തത്തിന്റെ സമയം പറയുമ്പോൾ നമ്മള് സൂര്യോദയത്തിന് 1.5 മണിക്കൂർ മുന്നുള്ള സമയം അല്ലെ. തൊട്ട് ഇപ്പൊ 6 മണിയാണെങ്കിൽ എത്ര വരെ നമുക്ക് പറയാം? 4:30 5 മണി വരെ നമുക്ക് എന്ത് പറയാം? ഹരേ കൃഷ്ണ, പറഞ്ഞു എന്തെങ്കിലും? ഇല്ല. ഇപ്പൊ രാവിലത്തെ നമ്മുടെ സമയം എന്താണ്? സാത്വികമായിട്ടുള്ള സമയമാണ് നമുക്ക് പറയാം. ബ്രഹ്മമുഹൂർത്ത സമയം, പിന്നെ സാത്വികമായിട്ടുള്ള സമയം വന്നു. അത് കഴിഞ്ഞ് ഒരു 10 മണിയൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ഏത് വന്ന് തുടങ്ങിയിട്ടുണ്ടാവും? രജോ ഗുണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. സൂര്യൻ ഉദിക്കുന്ന പോലെ വെയിൽ വരുമ്പോ തുടങ്ങും. പതുക്കെ നമ്മൾ ഏത് ഗുണം വരും? രജോ ഗുണം നമുക്ക് വരും. വൈകിട്ടാവുമ്പോഴേക്കും നമ്മൾ ഏത് ഗുണത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും? തമോ ഗുണത്തിലെത്തി അല്ലെ. ഒരു വ്യക്തിയോട് രാവിലെ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ശാന്തനായിട്ട് പതുക്കെ വളരെ സൗമ്യനായിട്ട് ഉത്തരം കിട്ടും.
നേരം ആ കാര്യം തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ദേഷ്യത്തിലായിരിക്കും മറുപടി പറയേണ്ടവ. എന്താണ് ആ സമയം, ആ ദിവസത്തിലും നമ്മൾ എന്ത് സ്വാധീനിക്കുകയാണ്? ആ ഗുണങ്ങള്, സ്വഭാവം നമ്മളെ ഓരോ ദിവസത്തിനനുസരിച്ചും ആ സമയത്തിനനുസരിച്ച് നമ്മളത് ബാധിക്കുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്ക് തന്നെ അത് ശരിക്കും അനുഭവിച്ചറിയാൻ സാധിക്കും ഓരോരുത്തർക്കും. അപ്പൊ 3 ഗുണങ്ങള് പല രീതിയിലും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. സത്വം സുഖേ സംജയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തു തമഃ പ്രമാദേ സംജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുന്നത്. ജ്ഞാനത്തെ ആവരണം ചെയ്ത തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ട് ബന്ധിക്കുന്നു. അപ്പോ സത്വഗുണം നമ്മളെ എങ്ങനെ ബന്ധിക്കാണ്? സുഖം കൊണ്ട് ബന്ധിക്കും. രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കും. തമോ ഗുണം നമ്മളെ ഉന്മാദം കൊണ്ട്, ഉന്മാദം അലസത, നിദ്ര, മടി, അതുകൊണ്ടാണ് നമ്മളെ ബന്ധിക്കുന്നത്. അപ്പൊ സത്വഗുണം നമ്മളെ സുഖം കൊണ്ട്, നമ്മൾ പറഞ്ഞു സത്വഗുണത്തിലുള്ളവർക്ക് എന്താ കൊടുക്കുന്നത്? സുഖം. സുഖം കിട്ടുമ്പോ നമുക്ക് എന്താണ്? നമുക്ക് പിന്നെ അവിടെ നിന്ന് പോകാൻ തോന്നുന്നുണ്ടാവില്ല. സത്വഗുണം നമ്മളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതാണ് നമ്മൾ നല്ല സുഖത്തിൽ ജീവിക്കുക അല്ലെ, അപ്പൊ നമുക്ക് അതിന്റെ അപ്പുറത്തേക്ക് പോകണം നമുക്ക് ആർക്കും തോന്നുന്നുണ്ടാവില്ല. സുഖം കൊണ്ട് ബന്ധിക്കും. രജോ ഗുണമാണെങ്കിലോ കാമ്യകർമ്മങ്ങൾ കൊണ്ട്, കാരണം നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും ആർക്ക് സമയം ഉണ്ടാവില്ല? രജോ ഗുണത്തിലുള്ള ഒരു വ്യക്തിക്ക്. തമോ ഗുണമാണെങ്കിലോ ഉന്മാദം കൊണ്ട്, അലസന്മാരാണ്, മടിയന്മാരാണ്, ഒന്നിനെ കുറിച്ചും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഒരു സ്ഥലത്ത് ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കാന്ന് പറയില്ല, നമ്മള് അങ്ങനെ ഇരിക്കുക, ഒന്നും ചെയ്യില്ല, കർമ്മം ചെയ്യാനോ ഒന്നിനും ആർക്ക് ഒരു താല്പര്യം ഉണ്ടാവില്ല. തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിക്ക് താല്പര്യം ഉണ്ടാവില്ല. രജസ്തമശ്ചാപി ഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വ രജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ 3 ഗുണങ്ങളും ചിലപ്പോ സത്വഗുണം എന്ത് ചെയ്യും? രജസിനെയും തമസിനെയും തോൽപ്പിച്ച് മുന്നേറിലേക്ക് പോകാം. ചിലപ്പോ രജോ ഗുണം സത്വ തമോ ഗുണങ്ങളെ തോൽപ്പിക്കാം. ചിലപ്പോ തമോ ഗുണം സത്വ രജോ ഗുണങ്ങളെ തോൽപ്പിക്കാം. അപ്പൊ ഇത് 3ഉം തമ്മിൽ എന്ത് നടന്നുകൊണ്ടിരിക്കും? മത്സരം നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ എന്തുണ്ട്? ഈ 3 ഗുണങ്ങളും നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ സത്വഗുണത്തിനെ ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എപ്പോഴും ആ സത്വഗുണത്തിനെ മുന്നിലോട്ട് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. മറ്റു 2 ഗുണങ്ങളെ നമ്മൾ തോൽപ്പിക്കാനായിട്ട്. അത് നമുക്ക് എങ്ങനെ സാധിക്കാം? സത്വഗുണത്തിനൊന്നും ചെയ്യാൻ നമ്മൾ തന്നെ ചെയ്യണത്. നമ്മൾ എന്ത് ചെയ്യണം? സാത്വിക ഗുണത്തിൽ നിൽക്കാൻ നമ്മൾ ശ്രമിക്കണം. സാത്വിക ഗുണത്തിൽ നിൽക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കുക? നമ്മൾ അറിവ് നേടാൻ ശ്രമിക്കണം. സാത്വിക ഗുണത്തില് നിൽക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രജോ തമോ ഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നിലോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അപ്പൊ നമ്മള് എപ്പോഴും ആ മത്സരത്തിൽ നമ്മൾ സത്വഗുണത്തെ മുന്നിൽ ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ആർക്കും പരിശീലനം കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോയിന്റ് പറയാണ്, പരിശീലനത്തിലൂടെ നമുക്ക് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കാം. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സത്വഗുണത്തിനെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വ തമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കാനും നമുക്ക് സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങളുണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്തിൽ അനുഗ്രഹീതരാകാം. അപ്പൊ 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് എന്ത് വേണം? സ്ഥിരനിശ്ചയത്തോടെ, ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിക്കുന്നവർക്ക് എന്ത് സാധിക്കും? സത്വഗുണത്തിൽ അനുഗ്രഹീതരാകാനായിട്ട് സാധിക്കും. അതിനെയും അതിക്രമിച്ച വസുദേവ അവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. അപ്പൊ ഈ 3 ഗുണത്തിനെയും അതിക്രമിച്ച ഒരവസ്ഥ, ഈ 3 ഗുണത്തിനും അതീതമായിട്ടുള്ള ഒരവസ്ഥ, അതാണ് വസുദേവ അവസ്ഥ, വിശുദ്ധ സത്വം. അതിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനത എന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമ്മള് ഈ ഗുണങ്ങള് ഇതിൽ എങ്ങനെയാണ് നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത്? നമ്മുടെ പ്രവൃത്തിയിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും നമ്മുടെ ഏത് ഗുണമാണ് നമ്മളിൽ നിൽക്കുന്നതെന്ന്. മനുഷ്യന്റെ പ്രവർത്തനത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ 3 ഗുണങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യും? ഈ 3 നമ്മളെ സ്വാധീനിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സത്വഗുണത്തിനെ ഫോക്കസ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. കാരണം 3 ഗുണങ്ങളും തമ്മിലുള്ള വലി തുടങ്ങാണല്ലോ. അപ്പൊ തുടങ്ങുമ്പോ സ്വാഭാവികമായിട്ടും ചിലപ്പോ രജസ് മുന്നേറാം, ചിലപ്പോ തമസ് മുന്നേറാം, ചിലപ്പോ സത്വഗുണം മുന്നേറാം. എപ്പോഴും നമ്മൾ എന്തിനാണ് ശ്രദ്ധിക്കേണ്ടത്? സത്വഗുണത്തിലേക്ക് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇനി അടുത്തതിൽ പറയുന്നത് സർവദ്വാരേഷു ഹേസ്മിൻ പ്രകാശ ഉപജായത്തെ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്വമിത്യുത.
9 ദ്വാരങ്ങളാണ് ശരീരത്തിലുള്ളത്. 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ്, ലിംഗം, മലദ്വാരം ഇവയെല്ലാം സ്വാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നനാണെന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. അപ്പൊ സത്വഗുണത്തിലുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് പറഞ്ഞത്? നമ്മുടെ ശരീരം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 2 കണ്ണ്, 2 ചെവി, 2 നാസാദ്വാരങ്ങൾ, വായ്, ലിംഗം, മലദ്വാരം ഇതെല്ലാം സ്വാത്വികത ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? നമ്മൾ സത്വഗുണ സമ്പന്നനാണെന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് അങ്ങനെയുള്ള ഒരു വ്യക്തി എന്താണ് കാണുന്നത്? എങ്ങനെയാണ്? ശരിയായ രീതിയിൽ കാണാൻ ശ്രമിക്കും, ശരിയായത് മാത്രം കാണാൻ ശ്രമിക്കും, ശരിയായത് മാത്രം കേൾക്കാൻ ശ്രമിക്കും. നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ആവശ്യമുള്ളത്, നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ സ്വീകരിക്കും. സാത്വികത ലക്ഷണം വരുമ്പോ ഇപ്പൊ നമ്മള് ഒരാളെ പറ്റിയിട്ട് വെറുതെ എന്തെങ്കിലും തെറ്റായ സംസാരമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അവിടെ നിന്ന് മാറും. കാരണം നമുക്കത് ആഗ്രഹമില്ല കേൾക്കാൻ. അതാരാണ്? സാത്വികത ലക്ഷണം. നേരെ മറിച്ച് ഇപ്പൊ തമോ ഗുണത്തിലുള്ള വ്യക്തിയാണെങ്കിലോ അവിടെ നിന്ന് അവരെ കൂടി നിന്ന് കുറച്ചും കൂടി പറഞ്ഞ് അങ്ങനെ പോകാം നമുക്ക്. പക്ഷെ നമ്മൾ സാത്വികത നമ്മളെ ലക്ഷണം എങ്ങനെയാ കാണുന്നത്? നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ സ്വീകരിക്കാം. അത് ആരുടെ ലക്ഷണമാണ്? സാത്വിക സ്വഭാവത്തിലുള്ളവരുടെ ഒരു ലക്ഷണമാണ്. അവര് ശരിയായ രീതിയിൽ കാര്യങ്ങളെ നോക്കി കാണാനായിട്ട് അവർക്ക് സാധിക്കും, അനുഭവിക്കാൻ സാധിക്കും, കേൾക്കാൻ സാധിക്കും അവർക്ക്. പിന്നെ അവർ ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും അവരെങ്ങനെയായിരിക്കും? പരിശുദ്ധരായിട്ടും. ഇതൊക്കെ ആരുടെ ലക്ഷണങ്ങളാണ്? സാത്വിക സ്വഭാവത്തിലുള്ളവരുടെ ഗുണങ്ങളാണ് ഈ പറയുന്നത്. അവരെപ്പോഴും ശരിയായ രീതിയിൽ ഓരോ കാര്യങ്ങളെ നോക്കി കാണാനായിട്ട് ശ്രമിക്കും. അവര് എല്ലാത്തിനെയും അതായത് എന്താ പറയാ, നേരായ വഴിയിലൂടെ കാണാൻ ശ്രമിക്കുന്നവരാണ് ആര്? സാത്വിക സ്വഭാവത്തിലുള്ളത്. പൊതുവെ ശാന്തരായിരിക്കും അവര്. മിതമായ അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുന്നവരായിരിക്കും. ഇതെങ്ങനെയുള്ളവർക്ക് ആരിൽ കാണുന്ന ഗുണങ്ങളാണ്? സാത്വിക സ്വഭാവത്തിലുള്ളവരുടെ ഗുണങ്ങളാണ്. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്തേ താനി ജായന്തേ വിവൃതേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. നേരെ മറിച്ച് രജോ ഗുണമാണ് നമ്മളിൽ വർദ്ധിക്കുന്നതെങ്കിലോ നമുക്ക് ആസക്തി കൂടുതലായിരിക്കും. നമുക്ക് എന്താണ്? നമുക്കിപ്പോ എന്താണോ ഉള്ളത് അതിനേക്കാളും കൂടുതൽ വേണം എന്നുള്ളൊരു ആഗ്രഹം, ആസക്തി നമുക്ക് കൂടുതലായിരിക്കും. പിന്നെ ഫലോദിഷ്ട കർമ്മങ്ങള്, അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും നമ്മൾ. ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കും എപ്പോഴും. അതിനു വേണ്ടി പിന്നെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്യാനായിട്ട് യാതൊരു മടിയും നമുക്ക് ഉണ്ടാവില്ല. പിന്നെ അടക്കാനാവാത്ത ആഗ്രഹങ്ങള്, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ഒരു പരിധി ഉണ്ടാവില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം വീട് വെക്കും, വീട് വെച്ച് കഴിയുമ്പോൾ നമുക്ക് വണ്ടി മേടിക്കണം, പിന്നെ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഓരോരോ ആഗ്രഹങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ വീട് വെക്കണമെങ്കിൽ നമുക്ക് പറ്റാവുന്നതിന്റെ മാക്സിമം നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇതൊക്കെ ആരുടെ ലക്ഷണങ്ങളാണ്? രജോ ഗുണത്തിലുള്ളവരുടെ ലക്ഷണങ്ങളാണ്. അവരെപ്പോഴും അവരുടെ സുഖ സൗകര്യങ്ങൾക്കും അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്കും വേണ്ടിയിട്ടാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റുള്ളവരെ ഒന്നും അവർ ചിന്തിക്കില്ല. അവർക്ക് അവരുടെ സന്തോഷം, അതായത് അത്രയും സ്വാർത്ഥരായിരിക്കും ആര്? രജോ ഗുണത്തിലുള്ളവര്. അവരുടെ ആഗ്രഹങ്ങൾക്കും അവർക്ക് വേണ്ടിയിട്ട് അവരുടെ കുടുംബം, അവരുടെ കുട്ടികൾ, അവരുടെ ഭാര്യ അല്ലെങ്കിൽ അവരുടെ ഭർത്താവ്, അവരുടേതായിട്ടുള്ളൊരു ചുറ്റുപാട്, അവരുടേതായ ഒരു കാഴ്ചപ്പാട് അവർക്ക് ഉണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെടാനും ബുദ്ധിമുട്ടാനും ഒന്നും ആർക്കും യാതൊരു മടി ഉണ്ടാവില്ല. ഈ രജോ ഗുണത്തിലുള്ളവർക്ക് യാതൊരു മടി ഉണ്ടാവില്ല. അവർക്ക് കിട്ടിയിട്ടുള്ളതിൽ അവർക്കൊരു സംതൃപ്തി ഉണ്ടാവില്ല. അവർക്ക് വേറെ ഒന്നും നോക്കാൻ സമയം ഉണ്ടാവില്ല. അവർക്ക് അവരുടേത് മാത്രം ചിന്തിച്ചു പോകാനും നേരം ഉണ്ടാവുള്ളൂ. കാരണം ഇനിയും വേണം എന്നുള്ള രീതിയിൽ അവര് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അവർക്ക് എന്താണ് അതിന്റെ ഫലം വരുന്നത്? ദുഃഖമായിരിക്കും ഫലം വരുന്നത്. കാരണം അത് ചെയ്യാൻ പറ്റാതെ വരുമ്പോ, ആഗ്രഹങ്ങൾ കൂടുമ്പോ എന്താണ്? ആ ആഗ്രഹം നടക്കാതെ വരുമ്പോ നമുക്ക് എന്ത് വരും? ദുഃഖം വരും നമുക്ക് ലാസ്റ്റ്, അല്ലെ? അവരിൽ എന്താണ് വരുന്നത്? ദുഃഖം അവർക്ക് വരാനായിട്ട് സാധ്യതയുണ്ടാവും. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച താമസേ താനി ജായന്തേ വിവൃതേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. ഇവിടെ എന്താ പറയണത്? തമോ ഗുണം നമ്മളിൽ വളർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്താണ്? തേജസ് ഉണ്ടാവില്ല, നമുക്കൊരു ഉത്സാഹം ഉണ്ടാവില്ല. പിന്നെ അകർമ്മണ്യത, കർമ്മം ചെയ്യാൻ നമുക്ക് തോന്നില്ല. പ്രമാദം, വ്യാമോഹം ഇതൊക്കെ നമ്മളിൽ വന്നുകൊണ്ടിരിക്കുക. അതായത് നമുക്ക് ഒട്ടും എന്ത് ചെയ്യാൻ തോന്നില്ല?
നമുക്ക് ജോലി ചെയ്യാനായിട്ട്, നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് തോന്നുന്നുണ്ടാവില്ല, നമുക്ക് ഉത്സാഹം ഉണ്ടാവില്ല, നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് ഉത്സാഹം ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ട് നമുക്ക് അറിവില്ലാത്തവരാണ്, നമ്മൾ പറഞ്ഞില്ല, അജ്ഞാനികളാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താണ്, നമുക്ക് അധ്വാനിക്കാനായിട്ട് യാതൊരു താല്പര്യം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ എങ്ങനെയുള്ളവരായിരിക്കും, നമ്മൾ ശരി ഏത് തെറ്റ് ഏതെന്ന് നമുക്ക് അറിയാത്തവരാണ്. കാരണം നമ്മൾ അറിവില്ലാത്തത് കൊണ്ട് തന്നെ തെറ്റും ശരിയും അറിയില്ല. നമ്മൾ തന്നിഷ്ടത്തിന്, നമ്മുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരായിരിക്കും ആര്? ഈ തമോ ഗുണത്തിലുള്ളവര്. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലെത്തും. ഇനി മരണശേഷം എന്താ സംഭവിക്കുന്നതെന്ന് പറയാണ്. സാത്വികർക്ക് മരണശേഷം ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക്, അതായത് ഭൂലോകത്തിന് മുകളിലുള്ള ലോകങ്ങളിലേക്കാണ് ആര് പോകുന്നത്? സ്വാത്വികർ മരിക്കുമ്പോൾ പോകുന്നത്. ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ അവരെവിടേക്ക് വരുന്നത്? എവിടെ വരുന്നത്? ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. അതെവിടെയാണ്? ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരെവിടെയാണ്? ഭൂലോകത്തിൽ ജനിക്കും. അവരെവിടെ വന്ന് ജനിക്കും? ഭൂലോകത്തിൽ വന്ന് ഭൂമിയിൽ വന്നിട്ട് ജന്മമെടുക്കും. തമോ ഗുണത്തോടെയാണ് മരിക്കുന്നവരാണെങ്കിലോ മൃഗങ്ങളായിട്ടായിരിക്കും പിറക്കുന്നത്. അപ്പൊ നമ്മൾ മനുഷ്യനായിട്ട് ജന്മം എടുത്തു. നമ്മൾ ആലോചിക്കണം, നമ്മൾ ശരിക്കും പറയുന്നു ലാസ്റ്റ് ജന്മം മനുഷ്യ ജന്മാണെന്ന്. പക്ഷെ നമ്മൾ മനുഷ്യനായിട്ട് ജന്മം എടുത്തു. പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ മുഴുവനും നമ്മൾ തമോ ഗുണത്തിന്റെ കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കാണ്? നമ്മൾ മരിക്കുമ്പോ വീണ്ടും നമ്മൾ ആരായിട്ടാണ് ജന്മം എടുക്കുന്നത്? മൃഗമായിട്ട് ജന്മം എടുക്കും. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, നമുക്ക് ആ ഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അടുത്തൊരു ജന്മം നമുക്ക് കിട്ടുന്നത്. ശരിക്കും നമ്മൾ പറയും മനുഷ്യജന്മം ലാസ്റ്റ് ജന്മമാണ് അല്ലെ? പക്ഷെ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് വീണ്ടും നമ്മൾ എന്തായിട്ട് ജന്മം എടുക്കും? മൃഗങ്ങളായിട്ട് ജന്മം എടുക്കും. അപ്പൊ തമോ ഗുണത്തോടെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? മൃഗങ്ങളായിട്ടായിരിക്കും നമ്മൾ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയാം. അപ്പൊ സത്കർമ്മത്തിന്റെ ഫലം എപ്പോഴും എങ്ങനെയായിരിക്കും? വിശുദ്ധമായിട്ടുള്ളതായിരിക്കും. എപ്പോഴും നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതാണ് ആര്? സാത്വിക ഗുണത്തിലുള്ളവർ. അപ്പൊ അവര് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം എങ്ങനെ തന്നെ ആയിരിക്കും? വിശുദ്ധമായിട്ടുള്ളതായിരിക്കും അവരുടെ കർമ്മത്തിന്റെ ഫലം. രജോ ഗുണത്തിലാണെങ്കിലോ അവരുടെ കർമ്മത്തിന്റെ ഫലം ദുഃഖമായിരിക്കും. കാരണം ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും അവർക്ക്. അതുകൊണ്ട് തന്നെ ആ ആഗ്രഹത്തിനനുസരിച്ച് അവർക്ക് നേടാൻ സാധിച്ചില്ലെങ്കിൽ അവർക്ക് എന്ത് സംഭവിക്കും? ദുഃഖം സംഭവിക്കും. തമോ ഗുണത്തിലുള്ളവരുടെ ആണെങ്കിലോ മൗഢ്യവും അജ്ഞാനവുമായിരിക്കും. അവർ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് അവർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല. തമോ ഗുണത്തിലുള്ളവർ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് അവർക്കും ഒരു ഗുണം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഒരു ഗുണം ഉണ്ടാവില്ല. അജ്ഞാനം നിറഞ്ഞതും മൗഢ്യമായിട്ടുള്ളതുമായിരിക്കും ആരുടെ ഫലം? പ്രവർത്തനത്തിന്റെ ഫലം തമോ ഗുണത്തിലുള്ളവരുടെ. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസഃ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസഃ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് വരുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അപ്പൊ സാത്വിക സ്വഭാവികള് എവിടേക്കാ പോകുന്നത്? ഉത്കൃഷ്ട ലോകങ്ങളിലേക്കാണ് ഉയരാൻ സാധിക്കുന്നത്. സാത്വിക സ്വഭാവികൾ മരിക്കുമ്പോ അവർക്ക് ഭൂലോകത്തിന്റെ മുകളിലുള്ള ലോകങ്ങളിലേക്ക്, ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കും. രാജസ സ്വഭാവികള് ഭൂമിയിൽ വന്ന് ജനിക്കും. നീചമായ തമോ ഗുണത്തിൽ അടിമപ്പെട്ടവരാണെങ്കിലോ നരകത്തിൽ പോയിട്ട് നിപതിക്കാണ് ചെയ്യുന്നത്. നരകങ്ങളിൽ പോയിട്ടാണ് അവർക്ക് ജീവിക്കേണ്ടതായിട്ട് വരുന്നത്. തമോ ഗുണത്തിലുള്ളവർക്ക് ജീവിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ അവരാരൊക്കെയായിട്ട് ജന്മം? ശ്ലോകം ഇല്ലല്ലോ. ഏഹ് ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ എന്നുള്ള ശ്ലോകം എത്രാമത്തെയാ? 18ാമത്തെ ശ്ലോകം മാതാജി. ഇവിടെ നമുക്ക് എന്താ മനസ്സിലാവണത്? സാത്വിക സ്വഭാവികള് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് അല്ലെ, നമുക്ക് സാത്വിക ഗുണത്തിന്റെ അതിന്റെ വളർച്ചയുടെ തോതനുസരിച്ച് നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? നമ്മളെ ഭൂമിനേക്കാളും മുകളിലുള്ള ലോകങ്ങൾ, സത്യലോകമുണ്ട്, തപോലോകമുണ്ട്, ജനറലോകം, അപ്പൊ നമ്മൾ കണ്ടു അല്ലെ? അത്തരത്തിലുള്ള ഏതെങ്കിലും ലോകങ്ങളിലേക്ക് അത് നമ്മുടെ എങ്ങനെയാണ് നമ്മുടെ ശേഷി അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ആ സത്വഗുണത്തിന്റെ തോതനുസരിച്ച് നമുക്ക് പോകാം. രജോ ഗുണാണെങ്കിലാണ് എങ്ങനെയാണ് പറഞ്ഞത്? നമ്മള് ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കും. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ വീണ്ടും നമ്മളോട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. തമോ ഗുണാണെങ്കിലോ അധമമായ ലോകത്തിലേക്ക്. അപ്പൊ നമുക്കറിയാം ഈ 84 ലക്ഷം ജീവഗണങ്ങളില് മനുഷ്യന് താഴെയുള്ളത് ഏത് വേണമെങ്കിലാകാം, പക്ഷികളോ മൃഗങ്ങളോ ഏതാണോ അതിൽ വന്നിട്ട് നമ്മള് ജന്മം എടുത്തിട്ട് നമ്മൾ എന്തിലേക്ക് പോണ്? താഴ്ന്ന തലങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ശ്ലോകം.
അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഈ 3 ഗുണങ്ങളെയും, ഈ ശരീര സംബന്ധികളായിട്ടുള്ള ഈ 3 ഗുണങ്ങളെയും നമുക്ക് അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ശരീരസ്ഥനായ ജീവന് ജനന മരണ വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് എന്ത് ആസ്വദിക്കാൻ സാധിക്കും? അമൃതം ആസ്വദിക്കാനായിട്ട്. അത് മരണമില്ലാത്ത അവസ്ഥ ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. 20ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, കൃഷ്ണാവബോധത്തോടെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്ത് സാധിക്കും? ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാല് ഈ ജീവാത്മാവിന് ജന്മ മൃത്യു ജരാവ്യാധി, നമ്മൾ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ ഏതാണ്? ജന്മ മൃത്യു ജരാവ്യാധി. അതായത് നമ്മളൊരു ജന്മം എടുത്തു കഴിഞ്ഞാല് നമുക്ക് എന്തുണ്ട്? മരണമുണ്ട്. പിന്നെന്താണ്? പിന്നെ ജരാനരകൾ ബാധിക്കുന്നുണ്ട് നമ്മളെ. പിന്നെ നമുക്ക് എന്ത് സംഭവിക്കുന്നുണ്ട്? അസുഖങ്ങൾ സംഭവിക്കുന്നുണ്ട് അല്ലെ? ഇത് മുഴുവനും നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മോചനം നേടാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? നമുക്ക് ഈ ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കും. ഈ ഗുണങ്ങളെ മറികടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് ഈ ജീവിതത്തിൽ തന്നെ എന്ത് പറ്റും? അമൃതത്വം, അതായത് മരണമില്ലാത്തൊരവസ്ഥ നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പൊ അടുത്തത്, അപ്പൊ ഇത് പറയുമ്പോ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന 3 ചോദ്യങ്ങളാണ് അടുത്തത്. അതിനുള്ള ഉത്തരമാണ് ഇവിടെ നമ്മളെ സ്ലൈഡിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷെ ആ ചോദ്യം ഞാൻ പറയാം. അർജുനൻ ചോദിക്കുന്നത്, അപ്പൊ ഈ 20ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ഈ 3 ഗുണങ്ങളെ നമുക്ക് എന്ത് ചെയ്യണം? അതിക്രമിക്കാൻ സാധിക്കണം. ഈ 3 ഗുണങ്ങളെ നമുക്ക് മറികടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ജന്മമൃത്യു ജരാവ്യാധികളിൽ നിന്ന് നമുക്ക് മറികടക്കാൻ സാധിക്കും. ഈ ജന്മത്തിൽ തന്നെ നമുക്ക് എന്ത് സാധിക്കും? ജീവിതത്തില് അമൃതത്വം ആസ്വദിക്കാനായിട്ട് ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ അർജുനൻ ചോദിക്കുന്നതാണ്, 3 ചോദ്യമാണ് അർജുനൻ ചോദിക്കുന്നത്. അർജുന ഉവാച കൈർലിംഗ് ഗ്രൈസ്ത്രീൻ ഗുണാനേതാൻ അതീതോ ഭവതി പ്രഭോ കിമാചാര കഥം ചൈസ്താത്രീൻ ഗുണാനാതിവർത്തതേ. അർജുനൻ ചോദിക്കുകയാണ്, പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? ഒന്നാമത് ചോദിക്കുന്നത് ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ ചോദ്യം അതാണ്. ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ ഒരാൾക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? 3 ചോദ്യം. ഒന്ന്, ആ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങള്, എങ്ങനെയായിരിക്കും ആ വ്യക്തിയുടെ പെരുമാറ്റം, എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിക്കുന്നത്? ഇപ്പൊ നമ്മൾ ചിന്തിച്ച ചോദ്യം, നമ്മളിപ്പോൾ ചിന്തിച്ചില്ല ഈ ഒരു ചോദ്യം, ഈ ത്രിഗുണങ്ങളെ മറികടക്കേണ്ടി വരും. അപ്പൊ നമുക്കും തോന്നി ഇത് എങ്ങനെയാണ് ഇതിനെ മറികടക്കാൻ സാധിക്കുക, അല്ലെ? തോന്നിയോ? നമ്മളെ മനസ്സിൽ ആർക്കെങ്കിലും തോന്നി അങ്ങനെ ഒരു ചോദ്യം? തോന്നിയായിരുന്നു. തോന്നി. ആ ചോദ്യം മാതാജി. ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. ഇപ്പൊ ഈ 3 ഗുണങ്ങളെ മറികടന്ന വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? ആ വ്യക്തി എങ്ങനെയാണ് ഈ ഗുണങ്ങൾ അതിക്രമിക്കാൻ ഒരാൾക്ക് സാധിക്കുന്നത്? അപ്പൊ ആ ചോദ്യത്തിന് അർജുനന് ഭഗവാൻ ഉത്തരം കൊടുക്കുന്നതാണ് ഈ 4 ശ്ലോകങ്ങളിൽ. ആദ്യത്തെ 2 ചോദ്യത്തിനുള്ള ഉത്തരാണ് ഈ ശ്ലോകങ്ങളിൽ പറയുന്നത്. ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവാച്ച പാണ്ഡവ ന ദൃഷ്ടി സംപ്രവൃത്താനി ന നിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈര്യോ ന വിചാല്യത്തെ ഗുണാവർത്തന്ത ഇത്യേവം യോവതിഷ്ഠതി നേംഗതേ സമദുഃഖ സുഖാസ്വസ്ഥ സമലോഷ്ടാശ്മ കാഞ്ചനഃ തുല്യപ്രിയാ പ്രിയോ ധീര തുല്യ നിന്ദാത്മ സംസ്തുതിഃ മാനാപമാനയോസ്തുല്യ തുല്യാമിത്രാരിപക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീതാസ ഉച്യത്തെ. ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ എന്താ പറയുന്നത്? പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നത് എന്ന് കരുതി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിൽ സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. ഉടനെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അപ്പൊ ആർക്കാണോ പ്രകാശം,
ആസക്തി, വ്യാമോഹം ഇതിന്റെ സാന്നിധ്യത്തില് വെറുപ്പുണ്ടാകുന്നില്ല. അപ്പൊ നമുക്ക് ഇപ്പൊ പ്രകാശം ഉണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലും ആസക്തി, എന്തിനോടെങ്കിലും നമുക്ക് ആസക്തി ഉണ്ട്, പിന്നെ നമുക്ക് വ്യാമോഹം ഇതുണ്ടെങ്കിൽ നമുക്ക് വെറുപ്പുണ്ടാകുന്നില്ല. അത് ഇല്ലാണ്ടിരിക്കുമ്പോഴും നമുക്ക് എന്തില്ല, അത് വേണമെന്ന ആഗ്രഹമില്ല. അതായത് ഒരു കാര്യം നമുക്ക് ഇല്ലെങ്കിൽ, അത് ഉണ്ടെങ്കിൽ നമുക്ക് അതിനോട് വെറുപ്പുമില്ല, ഇല്ലാതിരിക്കുമ്പോ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ല. അങ്ങനെ ഒരു വ്യക്തി, അതായത് സമഭാവനയോടെ കാണാം, സമചിത്തതയോടുകൂടി കാണുന്ന ഒരു വ്യക്തി. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് എന്ത് പറയാം, ഇപ്പൊ ഒരു കുടില് കിടന്നുറങ്ങുന്ന ഒരു വ്യക്തി, ഒരു ഒന്നുമില്ലാത്ത ഒരു കുടിലില് കിടക്കുകയാണ്. അത് അവിടെ റോഡിൽ കിടന്നുറങ്ങുന്ന ഒരു വ്യക്തിയും കൊട്ടാരത്തിൽ കിടന്നുറങ്ങുന്നു. ഈ വ്യക്തിക്ക് ഇങ്ങനെ എന്താ പറയാ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് റോഡിൽ കിടന്നാലും കൊട്ടാരത്തിൽ കിടന്നാലും ഒരുപോലെ ആയിരിക്കും ആ വ്യക്തിയെ സംബന്ധിച്ച്. രണ്ടിനെ ഒരേപോലെ ആയിരിക്കും ആ വ്യക്തിക്ക് കാണാൻ സാധിക്കുന്നത്. ഉണ്ടെങ്കിലും വിരോധമില്ല, ഇല്ലെങ്കിലും വിരോധമില്ല, ഈ ഒരു അവസ്ഥ. പിന്നെന്താണ്, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ. അപ്പൊ പ്രകൃതി ഗുണങ്ങള്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രതികരണങ്ങളില് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നത്. കാരണം നമുക്കറിയാം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എല്ലാ തരത്തിലുള്ള പ്രവർത്തികൾക്കും കാരണം എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ കുറിച്ച് പ്രതികരിക്കാതിരിക്കുന്ന ഒരു വ്യക്തി. പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതരായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുക. അതായത് എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാത്തിനും കാരണം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉദാസീനനായിരിക്കുക, അവയ്ക്ക് അതീതനായിരിക്കുക. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, കാരണം നമുക്കറിയാം എല്ലാം ചെയ്യുന്നത് ആരാണ്, പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണെന്ന് മനസ്സിലാക്കുന്നവര്. പിന്നെ ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണാൻ സാധിക്കുന്നത്, സുഖവും ദുഃഖവും വന്നാലും ഒരേപോലെ കാണാൻ സാധിക്കുക. മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലാത്തത്, മൺകട്ട വന്നായാലും കല്ലായാലും പൊന്നായാലും ഒരേപോലെ കാണാനായിട്ട് സാധിക്കുന്ന വ്യക്തി. പിന്നെ അങ്ങനെ ആർക്കാണോ പ്രിയമായിട്ടും അപ്രിയമായിട്ടും യാതൊന്നും ഇല്ലാത്തത്, പ്രിയമായിട്ടും ഒന്നുമില്ല, അപ്രിയമായിട്ടും ഒന്നുമില്ല, അതായത് ഇത്തരത്തിലുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തി എന്ന് പറയാം. ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയാണ് ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് പ്രകാശവും ആസക്തി വ്യാമോഹം അതിന്റെ സാന്നിധ്യത്തില് നമുക്ക് വെറുപ്പുണ്ടാകുന്നില്ല, അതില്ലെങ്കിൽ നമുക്കത് വേണമെന്ന ആഗ്രഹവും ഇല്ല. പിന്നെ ഭൗതിക പ്രകൃതി ഉളവാക്കുന്ന പ്രതികരണങ്ങളില് നമുക്ക് എന്ത് വരുന്നില്ല, പ്രക്ഷുബ്ധനാകുന്നില്ല. നമുക്ക് അതിനോട് നമുക്കൊരു വിരസത, ദേഷ്യം ഒന്നും നമുക്ക് വരുന്നില്ല. പിന്നെ പ്രകൃതി ഗുണങ്ങളാണ് എല്ലാത്തിനും കാരണമെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് നമ്മൾ എന്താണ്, ഉദാസീനനായിട്ടിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് അതിനതീതനായിട്ടിരിക്കുക. സുഖദുഃഖങ്ങളെല്ലാം തുല്യനിലയിൽ കാണാൻ സാധിക്കുക. പിന്നെ മൺകട്ടയും കല്ലും പൊന്നും ഒരേപോലെ കാണാൻ സാധിക്കുക. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആര്, ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തി. അതാണ് ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ. ഇനി ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും, ആ വ്യക്തിക്ക് പ്രിയമായിട്ടും അപ്രിയമായിട്ടും യാതൊന്നും ഉണ്ടാകില്ല. പ്രിയമായത് ഇന്നതാണെന്നോ അപ്രിയമായത് ഇന്നതാണെന്നോ ആർക്കുണ്ടാവില്ല, ആ വ്യക്തിക്ക് ഉണ്ടാവില്ല. ധീരനായിരിക്കും. ആ വ്യക്തിയെ നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും ആ വ്യക്തി എങ്ങനെ ആയിരിക്കും, സമചിത്തനായിരിക്കും. പിന്നെ ശത്രുക്കളോടും മിത്രങ്ങളോടും ഒരേ ഭാവത്തിലായിരിക്കും. പിന്നെ നിരുദ്യമനായിരിക്കും. തനിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. ചെയ്യുന്നത് മുഴുവൻ ആർക്ക് വേണ്ടിയിട്ടാണ്, ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും. തന്റെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. നിരുദ്യമനായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കുന്നത്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കുന്നത്, ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും എല്ലാ പ്രവർത്തികളും നടത്തുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തി ആണ്, അതാണ് ആ വ്യക്തിയുടെ എന്ന് പറയുന്നത് പെരുമാറ്റം. ആ വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തി ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തിയാണ്. അപ്പൊ രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞു, ആ വ്യക്തിയുടെ ലക്ഷണങ്ങളും പറഞ്ഞു, ആ വ്യക്തിയുടെ പെരുമാറ്റവും പറഞ്ഞു. ആ വ്യക്തി ആര് നിന്ദിച്ചാലും സ്തുതിച്ചാലും പിന്നെ മാനിച്ചാലും അപമാനിച്ചാലും എങ്ങനെയായിരിക്കും, ഒരേപോലെ ആയിരിക്കും, സമചിത്തനായിരിക്കും. ശത്രുക്കളോടും മിത്രങ്ങളോടും യാതൊരു ഭാവവ്യത്യാസം ഉണ്ടാവില്ല. പിന്നെ പ്രവർത്തിക്കുന്നത് തനിക്ക് വേണ്ടിയായിരിക്കില്ല, ഭഗവാന് വേണ്ടിയായിരിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും, ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തിയായിരിക്കും. അതാണ് ആ വ്യക്തിയുടെ പെരുമാറ്റം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരാണ് 26ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം എന്തായിരുന്നു, എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുന്നത്, അതാണ് മൂന്നാമത്തെ ചോദ്യം അല്ലെ. അതിനുള്ള ഉത്തരം എന്താ ഭഗവാൻ പറഞ്ഞു കൊടുത്തത്, മാംചയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സാഗുണാൻ സമതീതേതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ.
ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപരത്തിലെത്താം. നമുക്ക് എന്താണ്, എങ്ങനത്തെ സാഹചര്യം വന്നാലും നമ്മൾ എന്ത് ചെയ്യണം? പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യണം. അങ്ങനെ ചെയ്യുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടന്ന് എന്ത് സാധിക്കും? ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? നമ്മുടെ സാഹചര്യങ്ങൾ എങ്ങനെ വന്നാലും നമ്മൾ പിഴയ്ക്കാതെ, നമ്മൾ അതില് ഒട്ടും വീഴ്ച വരുത്താതെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് സേവനം ചെയ്തു കൊണ്ടുപോകും. ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യണം. നാമം ജപിക്കാൻ മാല എടുത്തിരുന്നു, നമുക്ക് പല തടസ്സങ്ങളും നമ്മളെ മുന്നിൽ വരും. പക്ഷെ എന്നാലും നമ്മൾ വിചാരിക്കണം, ഇന്ന് ഞാൻ ജപിച്ചിട്ടേ ഉറങ്ങുള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കുക. അവിടെ നമുക്ക് എന്തായി? നമുക്ക് അവിടെ ചെയ്യാനായിട്ട് സാധിച്ചു, അല്ലെ? അപ്പൊ നമ്മൾ പിഴയ്ക്കാതെ, നമ്മുടെ പരിതസ്ഥിതി എങ്ങനെയായാലും നമ്മൾ എന്ത് ചെയ്യണം? വീഴ്ച വരുത്താതെ നമ്മൾ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളും നമ്മുടെ മനസ്സും നമ്മുടെ എല്ലാതും നമ്മൾ എന്തിലേക്ക് ചെയ്യണം? കൃഷ്ണനിലേക്ക് തിരിച്ചുവിടാനായിട്ട് ശ്രമിക്കണം. ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് എന്ത് സാധിക്കും? ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. അടുത്തതൊരു കഥയാണ് പറഞ്ഞത്. ഒരു ശ്ലോകം കൂടി അതിലില്ലല്ലോ, പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് ഇതിന് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണ്? നമ്മൾ ഏറ്റവും ലളിതമായിട്ടും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ അതിൽ എന്ത് ചെയ്യണം? നമ്മൾ അതിന് പ്രാധാന്യം കൊടുക്കണം. നമുക്ക് പല സാഹചര്യങ്ങൾ വന്നാലും അതിനെ നമ്മൾ വീഴ്ചയില്ലാതെ നമ്മൾ അത് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി അതിനൊരു നമ്മൾ പറഞ്ഞില്ല, ത്രിഗുണങ്ങൾ നമ്മൾ എങ്ങനെയാ ചെയ്യാ? നമ്മളത് പരിശീലനത്തിലൂടെ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും നമ്മൾ പറഞ്ഞു. അപ്പൊ അതിനോട് ഒരു കഥ പറയുന്നത് രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളന്റെ കഥയാണ് പറയുന്നത്. അതായത് രത്നാകരൻ ഒരു കാട്ടാളനാണ്, കൊള്ളക്കാരനും കൂടിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം കൊള്ളക്കാരനും കാട്ടാളനാകുമ്പോ ഏത് ഗുണായിരിക്കും ഉണ്ടാവുന്നത്? ഏത് ഗുണായിരിക്കും? തമോ ഗുണത്തിലുള്ള വ്യക്തിയാണ്. തമോ ഗുണത്തിലുള്ള വ്യക്തിയാണ്. എന്താണ് ചെയ്യുന്നത്? പോകുന്ന ആ വഴി കൂടെ കാട്ടിലൂടെ പോകുന്നവരുടെ സ്വത്ത് മോഷണം, പിടിച്ചുപറി, പിന്നെ പിന്നെന്താണ്, പക്ഷികളെ മൃഗങ്ങളൊക്കെ കൊല്ലും. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള പണികൾ. അതിലെ പോകുന്നവരെ മുഴുവനും ഉപദ്രവിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു ദിവസം കാത്തിരിക്കുകയാണ് ഒരാളെ. അപ്പൊ അങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താണ് ആര് വരുന്നത്? നാരദ മഹർഷിയാണ് അതിലെ വരുന്നത്. അപ്പൊ നാരദ മഹർഷി അതിലെ വരുമ്പോ നാരദ മഹർഷിനോട് ചോദിക്കും. പക്ഷെ മഹർഷിയുടെ ഒന്നും ഉണ്ടാവില്ല, അല്ലെ? അപ്പൊ മഹർഷി ഒന്നും കൊടുക്കാനില്ല. അപ്പൊ മഹർഷി എന്താണ്? ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുകയാണ്, അല്ലെ? ഭക്തി, എല്ലാവരിലേക്കും ഭക്തി എത്തിക്കുക എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം എപ്പോഴും? നാരദ മഹർഷിയുടെ. അപ്പൊ നാരദ മഹർഷിയുടെ നീ എന്തിനാണ് ഇതൊക്കെ ചെയ്യണെന്നാ ചോദിക്കുന്നത്, അല്ലെ? അപ്പൊ പറയും, എനിക്കും എന്റെ കുടുംബത്തിനെ നോക്കാൻ വേണ്ടിയിട്ടാണ്, എന്റെ ഭാര്യയും മക്കളെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയും. അപ്പൊ ചോദിക്കും, നീ ചെയ്യുന്നതിന്റെ ഫലം നിന്റെ ഭാര്യ അനുഭവിക്കാൻ തയ്യാറാകുമോ എന്ന് ചോദിക്കും. അപ്പൊ പറയും, ആ അനുഭവിക്കും, കാരണം ഞാൻ എന്റെ ഭാര്യയ്ക്കും കൂടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ പറയും, പോയി ചോദിച്ചിട്ട് വരാനായിട്ട്. അപ്പൊ അദ്ദേഹം വിചാരിക്കുക എന്താണ്? ഇയാൾ എന്താണ് കള്ളത്തരവും കൊള്ളരുതായ്മയൊക്കെ അല്ലേ കയ്യിലുള്ള. അപ്പൊ അദ്ദേഹം വിചാരിക്കും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നാരദ മഹർഷി പറയുന്നതാണെന്ന്. അപ്പൊ പറയും, ഞാൻ പോകില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, നീ പോയി ചോദിച്ചിട്ട് വരാനായിട്ട്. അങ്ങനെ ഓടി ചെന്ന് ഭാര്യയുടെ അടുത്ത് ചോദിക്കുമ്പോ ഭാര്യ ചോദിക്കും, ഞാൻ എന്തിനാണ് അനുഭവിക്കുന്നത്? നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം നിങ്ങളല്ല അനുഭവിക്കേണ്ടത്, ഞാനല്ലോ എന്ന് ചോദിക്കും. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാകുന്നത്, ഞാൻ ചെയ്യുന്നതിന്റെ ഫലം ഞാൻ മാത്രമാണ് അനുഭവിക്കാനുണ്ടാവുക, വേറൊരാൾ അതിന് പങ്കുണ്ടാവില്ല എന്ന്. അങ്ങനെ ഓടി വന്ന് പറയാണ്, നാരദ മഹർഷിയോട് പറയാണ്, എനിക്ക് ഇതിൽ നിന്ന് മാറണം എന്ന് ആഗ്രഹമുണ്ട്, എന്നെ രക്ഷിക്കണം എന്ന് പറയാണ്. അതായത് അവിടെ സറണ്ടർ ആവാണ് ചെയ്യണം, അല്ലെ? അതായത് എനിക്ക് വേണ്ട നിർദ്ദേശം തരാനായിട്ട് ചോദിക്കണം. അപ്പൊ ഒരു ഗുരുവായിട്ട് കാണാണ് ആര്? നാരദ മഹർഷിയുടെ. നാരദ മഹർഷി അദ്ദേഹത്തെ ഏറ്റെടുക്കാണ്. അങ്ങനെ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കും, ഭഗവാന്റെ നാമം ജപിക്കാൻ പറയും. പക്ഷെ ചെയ്തിട്ടുള്ള പ്രവർത്തികൾ ഇങ്ങനത്തെയൊക്കെ ആയതുകൊണ്ട് ഭഗവാന്റെ നാമം ചൊല്ലാനായിട്ട് ആർക്ക് സാധിക്കില്ല? ഈ വേടന് സാധിക്കില്ല, രത്നാകരന്. അപ്പൊ അദ്ദേഹത്തിന് പറ്റാതെ വരുമ്പോ മഹർഷി പറയും, നിനക്ക് ഏറ്റവും കൂടുതൽ നീ പറയുന്ന വാക്ക് ഏതാന്ന് ചോദിക്കും. ഇപ്പൊ എന്താ പറയാ? മര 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 എന്ന്. അതായത് പക്ഷികളൊക്കെ അമ്പെയ്ത് വിടുമ്പോ വീണ് അവറ്റങ്ങൾ ആ പ്രാണം പോകുന്ന വേദന ഉണ്ടല്ലോ, അത് കാണുമ്പോ ഇയാൾ എന്താണ്? സന്തോഷം കൊണ്ട് ചാടിത്തുള്ളി മര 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 എന്ന് പറയും. അവരെ വധിച്ച് കൊന്നല്ലോ എന്നുള്ള സന്തോഷത്തില്.
അപ്പൊ പറയും നീ ഒരു കാര്യം ചെയ്യാ, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭക്തിയോട് കൂടി നീ എന്ത് ചെയ്യാ, മരാ എന്ന് തന്നെ പറയാൻ പറയും. എന്നിട്ട് പറയും ഞാൻ പോയിട്ട് തിരിച്ചു വരുന്നവരെ നീ അത് പറഞ്ഞുകൊണ്ടേയിരിക്കാൻ പറയും. അങ്ങനെ നാരദ മഹർഷി പോകും. ഇയാള് എന്ത് ചെയ്യും, നാരദ മഹർഷി പറഞ്ഞ പോലെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് മരാ എന്ന് പറയും. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട്, എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് നാരദ മഹർഷി വരാണ്. വരുമ്പോ ദൂരേന്ന് തന്നെ വളരെ ഭയങ്കര തേജസ്, ഒരു ആ പ്രകാശം വരാണ് കാണാം. അപ്പൊ ഇത് എവിടെയാന്ന് അറിയില്ല, അടുത്തെത്തും തോറും ഈ സൗണ്ടും കേൾക്കാണ് ഭഗവാന്റെ നാമത്തിന്റെ മരാ പറഞ്ഞത് രാമ എന്ന് വരും അല്ലെ, അങ്ങനെ കേൾക്കണം. അപ്പൊ അടുത്ത് വന്ന് നോക്കുമ്പോ അവിടെ ഒരു ചെതൽപുറ്റായി മാറി. അപ്പൊ ആ ചെതൽപുറ്റ്, അപ്പൊ മഹർഷിക്ക് മനസ്സിലായി ഇതാരാണ്, താനന്ന് നിർത്തിപ്പോയിട്ടുള്ള രത്നാകരനാണെന്നുള്ളത്. അങ്ങനെ ആ ചെതൽപുറ്റിന്ന് ആരെ എടുക്കാണ്, രത്നാകരനെ എടുക്കാണ്. ആ ചെതൽപുറ്റിന്ന് വന്നത് കൊണ്ടാണ് ഈ രത്നാകരനാണ് ആരായിട്ട് മാറിയത് പിന്നീട്, വാൽമീകിയാണ്. എന്ത് എഴുതിയത്, വാൽമീകി മഹർഷിയാണ് രാമായണം. തമോ ഗുണത്തിൽ ഉണ്ടായിരുന്ന രത്നാകരനെ ആരാക്കി മാറ്റാൻ സാധിച്ചു, സാധിക്കും. ഒരു ശുദ്ധ ഭക്തന്റെ സാന്നിധ്യം കൊണ്ടും നമ്മൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും, നമുക്ക് ആ തമോ ഗുണത്തിൽ നിന്ന് നമുക്ക് എന്തിലേക്ക് ഉയരാൻ, ശുദ്ധ സത്വത്തിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ സത്വഗുണത്തിലേക്ക് എത്താൻ നോക്കാം, പിന്നെ ശുദ്ധ സത്വത്തിലേക്ക് എത്താം. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെപ്പോഴും നമ്മൾക്ക് വേണ്ടത് നമുക്ക് നിലനിർത്താം, അല്ലാത്തത് നമുക്ക് കളയാം. ഒന്നും നമ്മൾ ചിന്തിക്കരുത്, മാറ്റി കളയണം നമ്മളത്. എന്നാലേ നമുക്ക് മാറ്റം വരുള്ളൂ, അല്ലെ നമ്മൾ മാറില്ല. ചില സ്ഥലത്ത് നമ്മൾ സ്ട്രോങ് ഡിസിഷൻ എടുക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ നമ്മൾ 8:30 സമയത്ത്, നമ്മുടെ ക്ലാസ്സിന്റെ സമയത്ത് തിയേറ്ററിൽ സിനിമ നടക്കുന്ന സമയമാണ്. അപ്പൊ നമ്മളെ കൂട്ടുകാരെ വിളിക്കുകയാണ്, ഇന്ന് നല്ലൊരു സിനിമയുണ്ട്, വാ പോയിട്ട് വരാം. അപ്പൊ നമ്മൾ വിചാരിക്കുകയാണ് അവർക്ക് വിഷമാവണ്ട, അവരെ കൂടെ പോവാന്ന് വിചാരിച്ച നമ്മൾ പോയി എന്ന്. ഒരു ദിവസം 2 ദിവസം പോയി കഴിഞ്ഞാൽ 3-ാമത്തെ ദിവസം നമുക്ക് ക്ലാസ്സിൽ കയറാൻ തോന്നില്ല. അപ്പൊ അവരോട് പറയേണ്ടി വരും, എനിക്ക് ക്ലാസ് ഉണ്ട്, എനിക്ക് അത് കേൾക്കാം. അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞില്ലേ വേറെ എന്തെങ്കിലും നമ്മൾ പറയേണ്ടി വരും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യരുത്, നമുക്ക് മനസ്സിലാക്കണം ഭൗതികമായ കൂട്ട് ഏതാണ്, ആത്മീയമായ കൂട്ട് ഏതാണ് നമുക്ക് വേണ്ടത് അല്ലെ. നമുക്ക് സംസർഗം ഏതാ വേണ്ടത്, നല്ല സത്സംഗമാണ്, നമുക്ക് സത്സംഗമാണ് വേണ്ടത്. നമുക്ക് അല്ലാതെ നമ്മൾ എന്ത് ചെയ്യണം, അതിനൊരു ലെവലിനനുസരിച്ച് നമുക്ക് നിർത്താൻ നമുക്ക് പറ്റണം. അങ്ങനെ നമുക്കിത് മാറ്റാനായിട്ട് സാധിക്കുള്ളൂ. നമ്മളൊരു സമൂഹത്തിൽ നിൽക്കുമ്പോൾ ഒറ്റയടിക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല നമുക്കൊന്നും. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കണം, നമ്മളൊരു യുക്തിപരമായിട്ട് ബോധപൂർവ്വം നമുക്ക് അതിനെ ഒഴിവാക്കി ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് അതിനെ സോൾവ് ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമുക്ക് എന്തിലേക്ക് വരാൻ പറ്റുള്ളൂ, സത്വഗുണത്തിലേക്ക് വരാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അതും പറ്റില്ല. കാരണം നമുക്ക് ആകെ മനസ്സിൽ പ്രയാസം, അവർക്ക് ബുദ്ധിമുട്ടായി, ഇവർക്ക് ബുദ്ധിമുട്ടായി, ഒന്നും നടക്കൂല നമുക്ക്. പക്ഷെ നമ്മൾ യുക്തിപരമായിട്ട് നമ്മൾ തീരുമാനിച്ച് ഓരോന്നും മാറി അങ്ങനെ നമുക്ക് എന്തിലേക്ക് വരാം, സത്വഗുണത്തിലേക്ക് എത്താൻ. സത്വഗുണത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് നോക്കണം. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവാണെന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം ഏതാണ്? അല്ലെ, 4ാമത്തെ ശ്ലോകം. എത്ര തരം ജീവാത്മാക്കളാണ് ആകെ ഉള്ളത്? 84 ലക്ഷം. 84 ലക്ഷം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതെല്ലാമാണ്? തമോ ഗുണം. തേനീച്ച ഏത് ഗുണത്തിൽ പെടുന്നതാണ്? ഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? ഋഷിമാരുടെ ലോകത്തിൽ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നു, സുഖത്താലും ജ്ഞാനത്താലും അതായത് സത്വഗുണത്തിന്റെ ഫലം വിശുദ്ധമായിട്ടുള്ളതാണ്. സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും നമ്മളെ ബന്ധിച്ചിരിക്കുന്നതാണ് എന്ത്? സത്വഗുണം. സത്വഗുണം. പിന്നെ 26ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഭക്തിപൂർവ്വം ഭവസേനത്തിന് ഏർപ്പെടുന്നവർക്ക് ബ്രഹ്മപദത്തിലെത്തും.
സാധിക്കും. അതായത് എന്താ പറഞ്ഞത്, ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിയുത സേവനം ചെയ്തു പോകുന്നവർക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും അല്ലെ? ബ്രഹ്മപദം സാധിക്കും. താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പ്രമാദം, അലസത, ഉന്മാദം കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കും. നിദ്ര താമസിക സ്വഭാവം നിദ്ര. നമ്മൾ ഈ തമോഗുണല്ല, ഈ കലിയുഗത്തിൽ നമുക്ക് ഏറ്റവും പ്രോബ്ലം എന്താണെന്നറിയോ? ഉറക്കം. ഉറക്കാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം തമോഗുണല്ല കലിയുഗത്തില്. അപ്പൊ കലിയുഗത്തിൽ ഉറക്കം നമുക്ക് പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും എവിടെ തന്നെ നിൽക്കും? തമോ ഗുണത്തിൽ തന്നെ നിൽക്കും. അപ്പൊ ഉറക്കത്തിനൊരു സമയമുണ്ട്. നമുക്ക് എത്ര മണിക്കൂർ ഉറങ്ങണം? നമ്മള് 6 മണിക്കൂർ. നമ്മളൊക്കെ എത്ര മണിക്കൂർ ഉറങ്ങുണ്ടാവും? അതിൽ കൂടുതൽ എപ്പോഴാ ഉറങ്ങുന്നത്? അത് ചോദിക്കട്ടെ അടുത്തത്. ഉറങ്ങുന്ന നേരം എപ്പോഴും 12 മണി, 1 മണി, 2 മണിക്കൊക്കെ ഉറങ്ങണേ? 11 മണിയാവും. 10:30, 11 ആവും മാതാജി. ശരിക്കും നമ്മൾ എപ്പോഴും ഉറങ്ങണം? നേരത്തെ കിടന്ന് ഉറങ്ങണം. നമ്മൾ നേരത്തെ 10 മണിക്ക് മാതാജി. ഞാനൊക്കെ ജോലിക്ക് പോയിട്ട് വന്നിട്ടാ ഇത് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. എന്നാലും 10 മണിക്കെങ്കിലും ഉറങ്ങാം. ഞാൻ 10 മണി കഴിയുമ്പോ ക്ലാസ് കഴിയുമ്പോ ഇനി ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം കിടക്കാൻ. ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം ഇനി. 10:30 ഉറങ്ങും മാതാജി, 4:30 നീക്കും. അതെ, അങ്ങനെ വേണം. 10:30, 10 മണിക്ക് 10:30 ഉറങ്ങിയിട്ട് രാവിലെ നമ്മൾ നേരത്തെ എഴുന്നേൽക്കാൻ ശീലിക്കുക. നേരത്തെ എഴുന്നേൽക്കുക. കാരണം നമ്മൾ ആ ഒരു സത്വഗുണത്തിന്റെ സമയം നമ്മൾ പറഞ്ഞു അല്ലെ? സത്വഗുണത്തിന്റെ ടൈം എപ്പോഴെങ്ങനെയാണ്? വൈകിട്ടാണോ? ഇല്ല, രാവിലെ. സമയം നമ്മള് നിങ്ങൾ ഒരു മാല ജപിച്ചാൽ മതി. കുറച്ച് സമയം, ഒരു മാല ജപിക്കണമെന്നില്ല, കുറച്ച് സമയം ഭഗവാന്റെ നാമം ജപിച്ചാൽ മതി. സത്വഗുണത്തിൽ എഴുന്നേറ്റിട്ട്, രാവിലെ എഴുന്നേറ്റിട്ട്. നമ്മളിപ്പോ നമുക്ക് പഠിക്കാനായിട്ട് എത്ര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം നമ്മൾ രാവിലെ എഴുന്നേറ്റ് അപ്പൊ തന്നെ നമ്മൾ വായിച്ചാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകില്ല, അത് ഓർമ്മ നിൽക്കില്ലേ? അപ്പൊ അത് ആ സമയത്തിന്റെ പ്രത്യേകതയാണത്. നമ്മൾ ആ ഒരു സമയം നമുക്ക് വേറൊരു ചിന്തകളില്ല, നമ്മൾ ഫുള്ള് ഫ്രഷ് ആയിരിക്കും. ചെയ്തോളൂ, ലീവ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ആ സമയത്ത് നമ്മൾ എഴുന്നേറ്റിട്ട് ഒരു മാല ജപിക്കാൻ പറ്റണില്ലെങ്കിൽ കുറച്ച് സമയം നമ്മൾ 5 മിനിറ്റ് നാമം ജപിക്കുക. പിന്നെ ഇപ്പൊ നമ്മൾ അമ്പലത്തിന്റെ ലിങ്ക് അയച്ചു തുടങ്ങിയിട്ടുണ്ടല്ലോ, അത് പറ്റുന്നവര് മംഗളാരതി അറ്റൻഡ് ചെയ്യാൻ നോക്കാം. അതും കുറെ സമയം വേണ്ട നിങ്ങള്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഭാഗവത ക്ലാസ് മംഗളാരതി മലയാളം കിട്ടിയത്. ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് ചോദിച്ചാൽ മതിയോ? ഒന്നൂടെ പറയണേ. ഭാഗവതത്തിന്റെ ക്ലാസ് രാവിലെ നമ്മളെ ലിങ്ക് തന്നെ, നമ്മുടെ ക്ലാസിന്റെ ലിങ്ക് തന്നെ. ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല. ഇന്ന് ഏകാദശിയുടെ കാരണം കൊണ്ട് ഭഗവത്ഗീത വായനയായിരുന്നു നമുക്ക്. അതുകൊണ്ട് ക്ലാസ് ഉണ്ടായിരുന്നില്ല. ലീവ് ചെയ്യേണ്ടവര് ചെയ്തോളൂ കേട്ടോ, ലീവ് ചെയ്തോളൂ. ക്വസ്റ്റ്യൻ ആൻസർ ആണ്, ലൈവ് ഓഫ് ചെയ്തിട്ടില്ല. അപ്പൊ നമ്മള് എന്ത് ചെയ്യാ? കുറച്ച് 5 മിനിറ്റ് നാമം ജപിക്കുക. പിന്നെ നമ്മള് അമ്പലത്തിന്റെ മംഗളാരതിയിൽ കയറാൻ സാധിക്കുന്നവര് ഫുള്ള് ഇരിക്കണമെന്നില്ല, ഭഗവാന്റെ ദർശനം എടുക്കുക. രാവിലെ വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നേക്കാളും വലിയ ഭാഗ്യം വേറെ എന്തെങ്കിലും കിട്ടാനുണ്ടോ ഇപ്പൊ നമുക്ക്? അല്ലെ? നമുക്ക് രാവിലെ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം? ഭാഗവതം ക്ലാസ് കേൾക്കാം രാവിലെ. ഇപ്പൊ നമുക്ക് കേട്ടായി നമ്മള് സാത്വികമായിട്ട് നമ്മൾ ആ സമയം നമ്മൾ ഉപയോഗിച്ചു അല്ലെ? പിന്നെ അതിനുശേഷം പിന്നെ നിങ്ങൾ പിന്നെ ചെയ്താൽ മതി, കുഴപ്പമില്ല. പക്ഷെ ആ ഒരു സമയം നമ്മൾ കുറച്ച് സമയം രാവിലെ എഴുന്നേറ്റ് ഫസ്റ്റ് ആ ഒരു ടൈം നമ്മൾ യൂട്ടിലൈസ് ചെയ്യാം. അങ്ങനെ എന്ത് മാതാജി? ഒരു മിനിറ്റ്, ഇതൊന്നും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. നമുക്ക് അടുത്തത് ഇപ്പൊ നമ്മൾ ഏതാ പറഞ്ഞത്? ക്ലാസ് എത്ര മണിക്കാണ്? രാജസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? രാജസ്വഭാവിയുടെ ലക്ഷണങ്ങള് ആഗ്രഹം, ഫലാഗ്രഹിച്ച് കർമ്മം ചെയ്യുന്നു, കർമ്മം ചെയ്യുന്നവരാണ്. പിന്നെന്താണ്? കഠിനാധ്വാനികളാണ്. എത്ര കിട്ടിയാലും അവർക്ക് വീണ്ടും വീണ്ടും വേണം എന്നുള്ളൊരു ആഗ്രഹമുള്ളവരായിരിക്കും അല്ലെ?
അതാണ് രാജസിക സ്വഭാവത്തിലുള്ളത്. ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്? സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം, രണ്ടുപേരും പറയാം. ഒന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? അതെന്താണത്? എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? പരിപൂർണത നേടിയിട്ടുള്ള ജീവാത്മാവിന്റെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളെ പറ്റി മനസ്സിലാക്കാൻ സാധിക്കും. ഋഷികൾ എങ്ങനെയാ തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? കാരണം ആ ഋഷികൾക്ക് പരിപൂർണത നേടാൻ പറ്റിയത് എന്തറിഞ്ഞുകൊണ്ടാണ്?